ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. Hare Krishna. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സുദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം തഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം हे कृष्ण करुणा सिंधु दीन बंधु जगतपति गोपीश गोपिका कांता राधा कांत नमस्तु सप्तकांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छा कल्पतरूपश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमः। पञ्चतत्त्वात्मक कृष्णं भक्तरूपा स्वरूपकं भक्तावतारं भक्ताख्या नमामि भक्तशक्ति नित्यानन्दमहं सर्वानन्दकरं परं हरिनामप्रियं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदाय दे कृष्णाय कृष्णचैतन्यानाम्ने नवरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिन् नमस्ते सारस्वती देवी गौरवाणि प्रचारणे निर्विशेषशून्यवादी पाश्चात्यदेशधारिणे जय श्रीकृष्णा चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृन्द हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे. गुरुवे गौरीचंद्राय राधिकाय तदालि कृष्णाय कृष्णभक्ताय तद्भक्ताय प्रभुपाद महाराज हरे दाय गुरु प्रेमानंदे मदेक बंधु मत्संगिन मद्गुरु मन्महादना निष्ठारगमद्भाग्या मदानंदा नमोस्तुते. ഗ്രന്ഥരായ ശ്രീമദ്ഭാഗവതം സപ്തമസ്കന്ധം 5-ാം അധ്യായം ശ്ലോകം 23-24 ഇന്നലെ എടുത്തതിന്റെ ബാക്കി ഭാഗങ്ങളാണ് ഇന്ന് എടുക്കുന്നത്. അപ്പൊ എല്ലാവരും കയ്യൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് വേറെ ശ്ലോകങ്ങൾ എടുക്കാനായിട്ട് നിവൃത്തിയില്ല. ഇനിയും നമ്മൾ എടുത്തതിന്റെ ബാക്കിയായിട്ട് ഒരു 13-14 പേജോളം ഇനിയും അതിന്റെ ഭാവാർത്ഥമുണ്ട്. അപ്പോ ഒരു 2 പ്രാവശ്യം ഈ ശ്ലോകം ചൊല്ലിയിട്ട് എല്ലാവർക്കുമായിട്ട് ചൊല്ലാം. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് ഓരോ ശ്ലോകങ്ങളായിട്ട് ചൊല്ലാം. എല്ലാവർക്കായിട്ട് ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീപ്രഹ്ലാദുവാച ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യം ആത്മനിവേദനം ഇതേ പുംസാ വിഷ്ണു ഭക്തിശ്ച നവലക്ഷണ
ലക്ഷണം ക്രിയതേ ഭഗവതസ്യ തന്മന്യേതീതമുത്തമം ശ്രീപ്രസാദുവാച ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാക്ഷ്യം ആത്മനിവേദനം ഇതേ പുംസാർപ്പിതാ വിഷ്ണു ഭക്തി നവലക്ഷണ ക്രിയതേ ഭഗവതസ്യ തന്മന്യേതീതമുത്തമം ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരോടും കൈയ്യത്തെ എല്ലാവരോടായിട്ടാണ് ഇന്നലത്തെ അതേ സെയിം ശ്ലോകം ആയതുകൊണ്ട് ഇന്ന് നമുക്ക് ഒരാൾക്കാർക്കായിട്ട് ശ്ലോകം ചൊല്ലില്ല. നമ്മളൊരു പുതിയ ശ്ലോകം എടുക്കുമ്പോൾ എല്ലാവർക്കും ചൊല്ലാം കേട്ടോ. ഓക്കെ, ഞാൻ ഇന്നലെ എടുത്തതിന്റെ ബാക്കിയിലേക്ക് പോവുകയാണ്. ഓക്കെ, ഇന്നലെ നമ്മൾ ശ്രവണം എടുത്തു അല്ലെ, അതിന്റെ ബാക്കി ഇനി നമുക്ക് നോക്കാനുണ്ട്. കീർത്തനം ശ്രവണത്തെ കുറിച്ച് ശ്രവണം അല്ലെ, പരീക്ഷിത് മഹാരാജാവ് ശ്രീമദ് ഭാഗവതം കേൾക്കുകയും തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോവുകയും ചെയ്തു അല്ലെ. അതിന്റെ മുന്നിലെടുത്തതിന്റെ ബാക്കി കുറച്ച് ഭാഗങ്ങൾ അത് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ചർച്ച ചെയ്യാം. ഇപ്പൊ രണ്ടാമത്തെ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്, ഒന്നാമത് എന്താണ് ശ്രവണം, രണ്ടാമതായിട്ട് കീർത്തനാണ് പറയുന്നത്. നമുക്ക് അതിന്റെ ഭാവാർത്ഥം നോക്കാം. ഇന്നലെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ശ്രവണം മാത്രമേ നോക്കിയിട്ടുണ്ടായിരുന്നു. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദി. രണ്ട്, കീർത്തനം ദിവ്യനാമ ശ്രവണത്തെ കുറിച്ച് മുകളിൽ വിസ്തരിച്ചു. ഇനി നമുക്ക് ക്രമമനുസരിച്ച് രണ്ടാമത്തേതായ ദിവ്യനാമ കീർത്തനത്തെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. കീർത്തനം വളരെ ഉറക്കെ നിർവഹിക്കണമെന്ന് ശുപാർശ ചെയ്തിരിക്കുന്നു. ഭഗവാന്റെ ദിവ്യനാമം കീർത്തനം ചെയ്തുകൊണ്ട് താൻ ലോകത്തിലുടനീളം യാതൊരു സങ്കോചവുമില്ലാതെ സഞ്ചരിച്ചു തുടങ്ങിയെന്ന് ശ്രീമദ് ഭാഗവതത്തിൽ നാരദമുനി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ശ്രീ ചൈതന്യ മഹാപ്രഭു ഇങ്ങനെ ഉപദേശിച്ചിട്ടുണ്ട്: ഒരു ഭക്തനെ പുൽക്കൊടിയേക്കാൾ വിനീതനായും വൃക്ഷത്തെ പോലെ സഹിഷ്ണുവായും എല്ലാവരെയും ആദരിച്ചുകൊണ്ടും അതേസമയം ആരിൽ നിന്നും ആദരവ് പ്രതീക്ഷിക്കാതെയും വളരെ സമാധാനപൂർവം ഭഗവാന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യാൻ കഴിയും. അത്തരം യോഗ്യതകൾ ഭഗവാന്റെ ദിവ്യനാമ ജപം വളരെ പ്രയാസരഹിതമാക്കും. കീർത്തനന്മാർക്കും നിഷ്പ്രയാസം നിർവഹിക്കാൻ കഴിയും. ഒരുവൻ ശാരീരികമായി അയോഗ്യനാണെങ്കിലും മറ്റുള്ളവരെക്കാൾ തരം താഴ്ന്നവനാണെങ്കിലും ഭൗതിക യോഗ്യതകൾ ഒന്നും ഇല്ലാത്തവനാണെങ്കിലും അല്ലെങ്കിൽ പുണ്യകർമ്മങ്ങളാൽ ഉയർത്തപ്പെട്ടവനാണെങ്കിലും ദിവ്യനാമകീർത്തനം പ്രയോജനപ്രദമാണ്. ഒരു കുലീന ജന്മം, ഉന്നത വിദ്യാഭ്യാസം, സൗന്ദര്യം, ധനം, അതുപോലുള്ള പുണ്യകർമ്മ ഫലങ്ങളെല്ലാം ആധ്യാത്മിക പുരോഗതിക്ക് അനാവശ്യങ്ങളാണ്. ദിവ്യനാമ ജപം കൊണ്ട് മാത്രം ആധ്യാത്മിക പുരോഗതി നേടാം. ഈ കലിയുഗത്തിൽ ജനങ്ങൾ പൊതുവെ ആയുസ് കുറഞ്ഞവരും അത്യന്തം സ്വഭാവദൂഷ്യമുള്ളവരും വ്യാജമായ ഭക്തിയുടെ സേവനം സ്വീകരിക്കുന്നതിൽ തൽപരരുമായിരിക്കുമെന്ന് വൈദിക സാഹിത്യത്തിന്റെ ആധികാരിക സ്രോതസ്സുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. അതിലുപരി അവർ എല്ലായ്പ്പോഴും ഭൗതികാവസ്ഥകളാൽ അസ്വസ്ഥരും അങ്ങേയറ്റം നിർഭാഗ്യവാന്മാരുമാണ്. ഈ പരിതസ്ഥിതിയിൽ യജ്ഞദാന തപ ക്രിയ, യജ്ഞം, ദാനം മുതലായ പ്രക്രിയകൾ അനുഷ്ഠിക്കുക തികച്ചും അസാധ്യമാണ്.
അതുകൊണ്ട് ഇങ്ങനെ ശുപാർശ ചെയ്തിരിക്കുന്നു. ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം ഖലോ നാസ്ത്യേവ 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 ഗതിരന്യത. ഖലോ നാസ്ത്യേവ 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 ഗതിരന്യത. കലഹത്തിന്റെയും കാപട്യത്തിന്റെയുമായ ഈ യുഗത്തിൽ മോചനത്തിനുള്ള ഏകമാർഗം ഭഗവാന്റെ നാമസങ്കീർത്തനമാണ്. മറ്റൊരു മാർഗവുമില്ല, മറ്റൊരു മാർഗവുമില്ല, മറ്റൊരു മാർഗവുമില്ല. ഭഗവാന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യുന്നത് കൊണ്ട് മാത്രം ഒരുവൻ ആധ്യാത്മിക ജീവിതത്തിൽ പരിപൂർണമായ പുരോഗതി നേടുന്നു. ജീവിത വിജയത്തിനുള്ള ഏറ്റവും ശ്രേഷ്ഠമായ പ്രക്രിയ ഇതാണ്. മറ്റു യുഗങ്ങളിലും ദിവ്യനാമ സങ്കീർത്തനം ശക്തമായിരുന്നെങ്കിലും ഈ കലിയുഗത്തിൽ പ്രത്യേകിച്ച് ഏറ്റവും ശക്തമാണ്. കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗ പരം രചയത്. കൃഷ്ണന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യുന്നത് കൊണ്ട് മാത്രം ഒരാൾക്ക് മോചിതനായി ഭഗവാനിലേക്ക് മടങ്ങിപ്പോവാൻ കഴിയുന്നു. അതിനാൽ ഒരാൾക്ക് മറ്റു പ്രക്രിയകൾ അനുഷ്ഠിക്കുവാൻ കഴിയുമെങ്കിൽ പോലും അയാൾ ആധ്യാത്മിക പുരോഗതിക്കുള്ള മുഖ്യ പ്രക്രിയയായി ഭഗവാന്റെ ദിവ്യനാമ സങ്കീർത്തനം സ്വീകരിക്കണം. യജ്ഞൈ സങ്കീർത്തനപ്രായ യജന്തിഹി സുമേധസഃ. ബുദ്ധി കൂർമ്മതയുള്ളവർ ഭഗവാന്റെ ഈ ദിവ്യനാമ സങ്കീർത്തന പ്രക്രിയ സ്വീകരിക്കണം. എന്നാൽ ഒരുവൻ വേറിട്ട രീതിയിലുള്ള കീർത്തന പ്രക്രിയ സൃഷ്ടിക്കരുത്. വേദങ്ങൾ ശുപാർശ ചെയ്തിട്ടുള്ള ഈ സങ്കീർത്തന സമ്പ്രദായം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ വളരെ ഗൗരവമായി സ്വീകരിക്കണം. ഭഗവാന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യുമ്പോൾ 10 വിധത്തിലുള്ള അപരാധങ്ങൾ ഒഴിവാക്കാൻ ഒരാൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലെ, ഭഗവാന്റെ നാമം കീർത്തനം ചെയ്യുക, നാമം ജപിക്കുക, അല്ലെ, തിരുനാമ അപരാധങ്ങൾ എന്ന് പറയുന്നത്. ഒരുവൻ പല രീതികളിലും വലിയ അപരാധിയാണെങ്കിൽ പോലും ഭഗവാന്റെ ദിവ്യനാമത്തെ ശരണം പ്രാപിക്കുന്ന പക്ഷം അവൻ എല്ലാ അപരാധങ്ങളിൽ നിന്നും മുക്തനാകുമെന്ന് സനത് കുമാരനിൽ നിന്നും അറിവായിട്ടുണ്ട്. ഒരു മനുഷ്യജീവി സനത് കുമാരിൽ നിന്നും അറിവായിട്ടുണ്ട്. ഒരു മനുഷ്യജീവി ഒരു ഇരുകാലി മൃഗത്തെക്കാൾ ഹീനനാണെങ്കിൽ പോലും ഭഗവാന്റെ ദിവ്യനാമത്തെ ശരണം പ്രാപിക്കുന്ന വർഷം അവൻ മോചിക്കപ്പെടും. അതിനാൽ ഭഗവാന്റെ ദിവ്യനാമത്തിനെതിരെ തെറ്റ് ചെയ്യാതിരിക്കുവാൻ ഒരുവൻ അങ്ങേയറ്റം ശ്രദ്ധാലുവായിരിക്കണം. അപരാധങ്ങൾ താഴെ കൊടുക്കുന്നു. ഒരു ഭക്തനെ നിന്ദിക്കുന്നത്, പ്രത്യേകിച്ചും ഭഗവാന്റെ ദിവ്യനാമ മഹത്വങ്ങൾ പ്രഭാഷണം ചെയ്ത ഭക്തനെ മഹാദേവന്റെയോ മറ്റേതെങ്കിലും ദേവന്മാരുടെയോ നാമം, അല്ലെ, ബ്രഹ്മാവിന്റെയോ ശിവന്റെയോ നാമം ഭഗവാന്റെ നാമത്തിന് തുല്യമായി കരുതുന്നത്. ആരും പരമദിവ്യ പുരുഷനായ ഭഗവാന് തുല്യരല്ല. ഭഗവാനെ ആരും തുല്യരല്ല, ആരും അദ്ദേഹത്തിന് മുകളിലുമല്ല. ആധ്യാത്മിക ഗുരു, മൂന്നാമത്തത് ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശങ്ങളുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതിരിക്കുന്നത്. 4 വൈദിക സാഹിത്യങ്ങളെ അവലംബിച്ച് ചിട്ടപ്പെടുത്തിയ സാഹിത്യങ്ങളെ നിന്ദിക്കുന്നത്. 5 ഭഗവാന്റെ ദിവ്യനാമങ്ങളുടെ മഹത്വങ്ങൾ അതിശയോക്തികളാണെന്ന് അഭിപ്രായപ്പെടുന്നത്. 6 ദിവ്യനാമത്തിന് ഭൗതിക വ്യാഖ്യാനങ്ങൾ നൽകുന്നത്. 7 ദിവ്യനാമത്തിന്റെ ബലത്തിൽ പാപം ചെയ്യുന്നത്. 8 ദിവ്യനാമ ജപത്തെ പുണ്യകർമ്മങ്ങളോട് സാദൃശ്യപ്പെടുന്നത്. 9 ദിവ്യനാമത്തിൽ വിശ്വാസമില്ലാത്ത വ്യക്തിയോട് ദിവ്യനാമ മഹാത്മ്യം ഉപദേശിക്കുന്നത്. 10 ഈ ആധ്യാത്മിക ശാസനകളെല്ലാം ശ്രവിച്ചിട്ടും തിരുനാമ ജപത്തിൽ പൂർണ്ണ വിശ്വാസം ഇല്ലാതിരിക്കുന്നു. ഈ അപരാധങ്ങൾക്ക് ഒന്നിനും പരിഹാരമില്ല. അതുകൊണ്ട് ഒരപരാധി 24 മണിക്കൂറും ദിവ്യനാമം തുടർച്ചയായി ജപിക്കണമെന്ന് ശുപാർശ ചെയ്തിരിക്കുന്നു. ദിവ്യനാമത്തിന്റെ നിരന്തര ജപം ഒരുവനെ അപരാധങ്ങളിൽ നിന്നും മുക്തനാക്കും. അപ്രകാരം അവന്
പരിശുദ്ധമായ നാമജപത്തിന്റെ അതീന്ദ്രിയ തലത്തിലേക്ക് ഉയരാനും ഭഗവാന്റെ ഭക്തനായി തീരാനും കഴിയും. ഒരുവൻ തെറ്റ് ചെയ്താൽ പോലും അവന് ദിവ്യനാമജപം തുടരാമെന്ന് ശുപാർശ ചെയ്തിട്ടുണ്ട്. മറ്റു വാക്കുകളിൽ ദിവ്യനാമ കീർത്തനം ഒരുവനെ അപരാധമുക്തമാക്കും. ഒരുവൻ ഒരു വൈഷ്ണവന്റെ പാദപങ്കജങ്ങളിൽ അപരാധം ചെയ്താൽ അവൻ ആ വൈഷ്ണവനെ സമർപ്പിതനാകുന്ന പക്ഷം അവന്റെ തെറ്റ് ക്ഷമിക്കപ്പെടുമെന്ന് നാരദമുനി ക്ഷമിക്കപ്പെടുമെന്ന് കൗമുദി എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. നാമകൗമുദി എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു. അതുപോലെ ഒരുവൻ ദിവ്യനാമ കീർത്തനത്തോട് തെറ്റ് ചെയ്തു പോകുന്ന പക്ഷം ദിവ്യനാമത്തിന് സമർപ്പിതനായാൽ അവർ അപരാധമുക്തനായി തീരും. ഇത് സംബന്ധിച്ച് ദശൻ മഹാദേവനോട് നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. അങ്ങയുടെ മഹത്വങ്ങൾ എനിക്കറിയില്ലായിരുന്നു. ആകയാൽ ഈ തുറന്ന സഭയിൽ വെച്ച് അങ്ങയുടെ പാദസരോജങ്ങളിൽ ഞാൻ അപരാധം ചെയ്തു പോയി. എന്നാൽ അങ്ങ് കാരുണ്യമുള്ളവനാകിയാൽ എന്റെ തെറ്റ് കണക്കിലെടുത്തില്ല. പകരം അങ്ങയെ കുറ്റപ്പെടുത്തിയത് മൂലം ഞാൻ താഴേക്ക് പതിക്കുകയായിരുന്നപ്പോൾ അങ്ങയുടെ കൃപാകടാക്ഷത്താൽ അങ്ങനെ രക്ഷിച്ചു. അങ്ങ് ഏറ്റവും വലിയ മഹാനാണ്. ദയവായി എന്നോട് ക്ഷമിക്കുകയും അങ്ങയുടെ സ്വന്തം ശ്രേഷ്ഠ ഗുണങ്ങളാൽ സംതൃപ്തനാകുകയും ചെയ്യണമേ. മഹാദേവനോട് അപരാധം ചെയ്തിട്ട് മഹാദേവൻ അത് കണക്കിലെടുത്തില്ല, അല്ലെ? ഉപദേശം പറയുന്ന വാക്കുകളാണ് ഇവ എന്ന്. ഒരുവൻ തന്റെ ആഗ്രഹങ്ങൾ സമർപ്പിക്കുമ്പോൾ വളരെ വിനീതനും ശാന്തനുമായി ദിവ്യനാമത്തിന്റെ മഹത്വങ്ങൾ ചിട്ടപ്പെടുത്തിയ ഐമുക്ത കുലേർ ഉപാസ്യമാനം നിവൃത്ത തർഷേർ ഉപഗീയമാന തുടങ്ങിയ പ്രാർത്ഥനകൾ ഉരുവിടണം. അത്തരം പ്രാർത്ഥനകൾ അർപ്പിക്കുന്ന ഒരുവന് ദിവ്യനാമത്തിന്റെ പാദപങ്കജങ്ങളിൽ ചെയ്തു പോകുന്ന അപരാധങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നു. പ്രഭുപാദകി ജയ്. മൂന്നാമത്തെ ഭക്തിയുത സേവനം എന്ന് പറയുന്നത് സ്മരണത്തിനെ കുറിച്ച്. ശ്രവണ കീർത്തന പ്രക്രിയകൾ പതിവായി അനുഷ്ഠിച്ച് ഹൃദയം ശുദ്ധമായി കഴിഞ്ഞാൽ സ്മരണം ശുപാർശ ചെയ്തിരിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ 2:1-11 ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നു, ഏതൻ നിർവിദ്യമാനാനാം ഇച്ഛതാം മകുതോഭയം യോഗിനാ നൃപനിർണീതം ഹരേർ നാമാനുകീർത്തനം. അല്ലയോ രാജാവേ, എല്ലാ ലൗകിക ബന്ധങ്ങളും പരിത്യജിച്ച മഹായോഗികൾക്കും എല്ലാ ഭൗതികാസ്വാദനവും ആഗ്രഹിക്കുന്നവർക്കും അതീന്ദ്രിയ ജ്ഞാനത്താൽ സ്വയം പര്യാപ്തരായവർക്കും ഭഗവാന്റെ ദിവ്യനാമത്തിന്റെ നിരന്തര കീർത്തനം ശുപാർശ ചെയ്തിരിക്കുന്നു. ഭഗവാനുമായുള്ള വ്യത്യസ്ത ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ തരത്തിലുള്ള നാമാനുകീർത്തനങ്ങളും അപ്രകാരം വ്യത്യസ്ത ബന്ധങ്ങളുടെയും ആധ്യാത്മിക രസങ്ങളുടെയും അടിസ്ഥാനത്തിൽ 5 വിധത്തിലുള്ള അനുസ്മരണവുമുണ്ട്. അവ താഴെ പറയുന്നു. 1. ഭഗവാന്റെ ഒരു പ്രത്യേക രൂപം ആരാധിക്കുന്നതിൽ അന്വേഷണം നടത്തുക. 2. മനസ്സിനെ ഒരു വിഷയത്തിൽ ഏകാഗ്രമാക്കുകയും മറ്റെല്ലാ വിഷയങ്ങളുടെയും ചിന്തകളിൽ നിന്നും വികാരങ്ങളിൽ നിന്നും ഇച്ഛകളിൽ നിന്നും പിൻവലിക്കുകയും ചെയ്യുക. 3. ഭഗവാന്റെ ഏതെങ്കിലും ഒരു രൂപത്തിൽ ഏകാഗ്രചിത്തനാവുക. ഇതിനെ ധ്യാനം എന്ന് വിളിക്കുന്നു. 4. മനസ്സിനെ തുടർച്ചയായി ഭഗവത് രൂപത്തിൽ ഏകാഗ്രമാക്കുക. ഇതിനെ ധ്രുവാനുസ്മൃതി അല്ലെങ്കിൽ പരിപൂർണ ധ്യാനം എന്ന് വിളിക്കുന്നു. 5. ഒരു പ്രത്യേക രൂപത്തിൽ കേന്ദ്രീകരിക്കുന്നതിനുള്ള ഇഷ്ടത്തെ ഉണർത്തിയെടുക്കുക. ഇതിനെ സമാധി എന്ന് വിളിക്കുന്നു. ഭഗവാന്റെ പ്രത്യേക പരിതസ്ഥിതികളിലുള്ള പ്രത്യേക ലീലകളിൽ മനസ്സ് കേന്ദ്രീകരിക്കുന്നതിനെയും സ്മരണം എന്ന് വിളിക്കുന്നു. അതിനാൽ ഭഗവാനുമായുള്ള ഒരുവന്റെ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ 5 വിധത്തിലും സമാധി സാധ്യമാണ്. ശാന്തരസത്തിലുള്ള ഭക്തന്റെ സമാധിയെ മാനസിക ഏകാഗ്രത എന്നും പ്രത്യേകം വിളിക്കുന്നു. പ്രഭുപാദകി ജയ്. 4-മത്തത് ഭക്തിയുത സേവനം എന്ന് പറയുന്നത് പാദസേവനം. ഒരുവന്റെ അഭിരുചിക്കും ശക്തിക്കും അനുസരിച്ച് ശ്രവണം, കീർത്തനം, സ്മരണം എന്നിവയെ പിന്തുടരുന്നതാണ് പാദസേവനം. ഒരുവൻ ഭഗവാന്റെ പാദപങ്കജങ്ങളെ കുറിച്ച് നിരന്തരം ചിന്തിക്കുമ്പോൾ സ്മരണം പരിപൂർണതയിലെത്തുന്നു. ഭഗവാന്റെ പാദപങ്കജങ്ങളെ കുറിച്ച് തീവ്രമായി ചിന്തിക്കുവാനുള്ള അഭിനിവേശത്തെ പാദസേവനം എന്ന് വിളിക്കുന്നു. ഒരുവൻ പാദസേവനത്തെ ഇടവിടാതെ മുറുകെ പിടിക്കുമ്പോൾ
ഭഗവാന്റെ രൂപദർശനം, രൂപസ്പർശം, ഭഗവാന്റെ രൂപത്തെ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കൽ, ഭഗവത് രൂപദർശനത്തിനായി ജഗന്നാഥപുരി, ദ്വാരക, മധുര തുടങ്ങിയ സ്ഥലങ്ങളുടെ സന്ദർശനം, ഗംഗയിലോ യമുനയിലോ സ്നാനം തുടങ്ങിയ മറ്റു പ്രക്രിയകളും ക്രമേണ ഈ പ്രക്രിയയിൽ പെടുന്നു. ഗംഗയിൽ സ്നാനം ചെയ്യുന്നതും ഒരു പരിശുദ്ധ വൈഷ്ണവനെ സേവിക്കുന്നതും തദീയ ഉപാസനം എന്നറിയപ്പെടുന്നു. ഇതും പാദസേവനത്തിൽ ഉൾപ്പെടും. തദീയ എന്ന വാക്കിന്റെ അർത്ഥം ഭഗവാനുമായി ബന്ധപ്പെട്ട എന്നാണ്. വൈഷ്ണവരെയും തുളസിയെയും ഗംഗയെയും യമുനയെയും സേവിക്കുന്നതും പാദസേവനമാണ്. പാദസേവനത്തിന്റെ ഈ പ്രക്രിയകളെല്ലാം ആധ്യാത്മിക ജീവിതത്തിൽ വളരെ പെട്ടെന്ന് ഉന്നതി പ്രാപിക്കാൻ സഹായകമാണ്. അഞ്ചാമത്തത് അർച്ചനം. പാദസേവന പ്രക്രിയയ്ക്ക് ശേഷം അർച്ചനം അഥവാ വിഗ്രഹാരാധന വരുന്നു. ഒരുവന് അർച്ചന പ്രക്രിയയിൽ താല്പര്യമുള്ള പക്ഷം അവൻ ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനെ ശരണം പ്രാപിക്കുകയും ശരണം പ്രാപിച്ച് ഈ പ്രക്രിയയെക്കുറിച്ച് പഠിക്കുന്നത് അനുകൂലമായിരിക്കും. അർച്ചനത്തെ പറ്റി പ്രതിപാദിക്കുന്ന ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്. വിശേഷിച്ചും നാരദ പഞ്ചരാത്രം. ഈ യുഗത്തിൽ അർച്ചാവിഗ്രഹങ്ങളുടെ ആരാധനയ്ക്ക് പഞ്ചരാത്ര സമ്പ്രദായം പ്രത്യേകം ശുപാർശ ചെയ്യപ്പെടുന്നു. അർച്ചനത്തിന് 2 സമ്പ്രദായങ്ങളുണ്ട്: ഭാഗവത സമ്പ്രദായവും പാഞ്ചരാത്രിക സമ്പ്രദായവും. ഇതാണ് പൂജകൾ ചെയ്യുന്നതിന് 2 തരത്തിലുള്ള സമ്പ്രദായം. ഒന്ന് ഭാഗവത സമ്പ്രദായം, മറ്റൊന്ന് നാരദ പാഞ്ചരാത്രിക സമ്പ്രദായം. ശ്രീമദ് ഭാഗവത്തിൽ പാഞ്ചരാത്രിക ആരാധന ശുപാർശ ചെയ്തിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ ഈ കലിയുഗത്തിൽ വിഗ്രഹാരാധന ഇല്ലാതെ തന്നെ ശ്രവണ കീർത്തന സ്മരണങ്ങളിലൂടെയും ഭഗവാന്റെ പാദപങ്കജങ്ങളുടെ ആരാധനയിലൂടെയും എല്ലാം പരിപൂർണമായി നിർവഹിക്കപ്പെടും. രൂപഗോസ്വാമി ഇങ്ങനെ പറയുന്നു. നമ്മൾ ഇന്നലെ ഈ ശ്ലോകം എടുത്തിട്ടുണ്ടായിരുന്നു. രൂപഗോസ്വാമി പറയുന്നു: ശ്രീ വിഷ്ണു ശ്രവണേ പരീക്ഷിത് അഭവത് വയ്യാസകീ കീർത്തനേ പ്രഹ്ലാദ സ്മരണേ തദ്ദാഗ്രിഭജനേ ലക്ഷ്മീ പൃഥു പൂജനേ അക്രൂരസ്ത്വ അഭിവന്ദനേ കവിപതിർദാസ്യേ അധസഖ്യേ അർജുനഃ സർവസ്വാത്മനിവേദനേ ബലിർ അഭൂത് കൃഷ്ണാപ്തിർ യേശം പരം. ശ്രീ വിഷ്ണു ശ്രവണേ പരീക്ഷിത് അഭവത് വയ്യാസകീ കീർത്തനേ പ്രഹ്ലാദ സ്മരണേ തഥാഗ്രിഭജനേ ലക്ഷ്മീ ഋതുപൂജനേ അക്രൂരസ്ത്വ അഭിവന്ദനേ കവിപതിർദാസ്യേ അധസാഖ്യേ അർജുനഃ സർവസ്വാത്മനിവേദനേ ബലിർ അഭൂത് കൃഷ്ണാപ്തിർ യേശം പരം. പരീക്ഷിത്ത് മഹാരാജാവ് ശ്രവണത്തിലൂടെ മാത്രം മോക്ഷം പ്രാപിച്ചു. ശുകദേവ ഗോസ്വാമി കീർത്തനത്തിലൂടെയും പ്രഹ്ലാദൻ ഭഗവത് സ്മരണത്തിലൂടെ പുരോഗതി നൽകി. ഭാഗ്യദേവതയായ ലക്ഷ്മി ദേവി പാദസേവനത്തിലൂടെ പരിപൂർണത നേടി. പൃഥുമഹാരാജാവ് അർച്ചനത്തിലൂടെ മോചനം നേടി. അക്രൂരൻ വന്ദനത്തിലൂടെയും, ഹനുമാൻ ദാസ്യത്തിലൂടെയും, അർജുനൻ സാഖ്യത്തിലൂടെയും, ബലിമഹാരാജാവ് ആത്മനിവേദനത്തിലൂടെയും പരമാഗതി പ്രാപിച്ചു. ഈ മഹാഭക്തന്മാരെല്ലാം ഓരോ പ്രത്യേക പ്രക്രിയയിലൂടെയാണ് ഭഗവാന് സേവനമനുഷ്ഠിച്ചതെങ്കിലും എല്ലാവരും മോക്ഷം പ്രാപിക്കുകയും ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോവാൻ അർഹരായിത്തീരുകയും ചെയ്തു. ഇത് ശ്രീമദ് ഭാഗവത്തിൽ വിശദീകരിച്ചു. അതുകൊണ്ട് ദീക്ഷ സ്വീകരിച്ച ഭക്തന്മാർ ക്ഷേത്രത്തിലെ വിഗ്രഹാരാധനയിലൂടെ നാരദ പഞ്ചരാത്ര തത്വങ്ങൾ പിന്തുടരണമെന്ന് ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ചും ഭൗതിക സമ്പത്തുകളാൽ ഐശ്വര്യവനായ ഗൃഹസ്ഥ ഭക്തന് വിഗ്രഹാരാധന കർശനമായി ശുപാർശ ചെയ്തിരിക്കുന്നു. കഠിനാധ്വാനം ചെയ്ത് സമ്പാദിച്ച പണം ഭഗവാന്റെ ആരാധനയ്ക്ക് വേണ്ടി ചെലവഴിക്കാത്ത ഗൃഹസ്ഥ ഭക്തൻ ലുബ്ധൻ എന്ന് വിളിക്കപ്പെടുന്നു. ആരും വിഗ്രഹാരാധനയ്ക്ക് ശമ്പളം നൽകി ബ്രാഹ്മണരെ നിയമിക്കരുത്. ഒരുവൻ നേരിട്ട് വിഗ്രഹാരാധന നടത്താതെ ശമ്പളക്കാരനെ നിയമിക്കുന്ന പക്ഷം അവനെ അലസനായും അവൻ ആരാധന കൃത്രിമമായും കരുതപ്പെടുന്നു.
ഐശ്വര്യസമ്പന്നനായ ഒരു ഗൃഹസ്ഥന് വിഗ്രഹാരാധനയ്ക്ക് ആവശ്യമായ ആഡംബര സാമഗ്രികൾ ശേഖരിക്കുവാൻ കഴിയും. അതിനാൽ ഗൃഹസ്ഥ ഭക്തർക്ക് വിഗ്രഹാരാധന നിർബന്ധമാണ്. ഞങ്ങളുടെ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ ബ്രഹ്മചാരികളും ഗൃഹസ്ഥാശ്രമികളും വാനപ്രസ്ഥരും സന്യാസിമാരും ഉണ്ട്. എങ്കിലും ക്ഷേത്രത്തിലെ വിഗ്രഹാരാധന നിർവഹിക്കേണ്ടത് പ്രത്യേകിച്ചും ഗൃഹസ്ഥാശ്രമികളാണ്. ബ്രഹ്മചാരികൾക്ക് സന്യാസികൾമാർക്കൊപ്പം പ്രഭാഷണത്തിന് പോവാം. വാനപ്രസ്ഥന് അടുത്ത ജീവിതക്രമമായ സന്യാസത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ മുഴുകാം. ഗൃഹസ്ഥ ഭക്തന്മാർ ഭൗതിക ക്രമങ്ങളിൽ വ്യാപരിക്കുന്നവരാകയാൽ വിഗ്രഹാരാധന സ്വീകരിക്കാത്ത പക്ഷം അവർക്ക് പതനം ഉറപ്പാണ്. ഗൃഹസ്ഥ ഭക്തർ എന്താണ്? എപ്പോഴും ഭൗതിക ലോകത്തിൽ ഇങ്ങനെ ഓരോരോ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ് അല്ലെ. അവരവരുടെ ആയിട്ടുള്ള ജോലികളും മറ്റുള്ളതൊക്കെ നിർവഹിക്കുന്ന അല്ലെ. അപ്പൊ ഇതിനിടയിൽ എപ്പോഴും ഭഗവാനെ ഓർക്കുക ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്താണ്, തീർച്ചയായിട്ടും ഭഗവാന്റെ ആരാധന നിർവഹിക്കണം, ഭഗവാന്റെ പൂജകൾ ചെയ്യണം, ഭഗവാനെ ആരാധിക്കണം എന്നാണ് ഇവിടെ പ്രഭുപാദൻ പറയുന്നത്. ക്ഷേത്രങ്ങളിലെ കാര്യം പറയുന്നു അല്ലെ. അതുപോലെ തന്നെ വീടുകളിലും നമുക്ക് ചെയ്യാം. വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഫോട്ടോയിലുമൊക്കെ നമ്മുടെ കഴിയുന്ന രീതിയിൽ ഭഗവാനെ പൂജകൾ ചെയ്യാം അല്ലെ. മറ്റുള്ള എല്ലാം അല്ല, ഓഫീസിലൊക്കെ പോയി വന്ന് ഓഫീസിലൊക്കെ തിരക്ക് അല്ലെ, അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന വീട്ടിലെ കുറെ കാര്യങ്ങൾ നമ്മൾ അത് കൃത്യമായിട്ട് രാവിലെയോ രണ്ടു നേരമോ, രാവിലെയും സന്ധ്യക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേരമോ ഒക്കെ നമ്മൾ ഭഗവാനെ പൂജിക്കുക, ആരാധിക്കുന്നുണ്ടെങ്കിൽ എന്താണ്, ഭഗവാനെ ആരാധനയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ്, ആ സമയം നമ്മൾ തീർച്ചയായിട്ടും അതിലെ എൻഗേജ് ആവും അല്ലെ. അപ്പോ അതുകൊണ്ട് അത് പറയുന്നത് നിർബന്ധമാണ്. വിഗ്രഹം ഇല്ലെങ്കിൽ എന്താണ്, ഫോട്ടോയിലും ഇതൊക്കെ എല്ലാം ഭഗവാനോ അർച്ചാമൂർത്തിയായിട്ട് അവതരിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ ഫോട്ടോ ആയാലും പെയിന്റിങ് ആയാലും അതുപോലെ തന്നെ മറ്റുള്ള ലോഹങ്ങളിലായിട്ടുള്ള ആ മൂർത്തികളായാലും എല്ലാം തന്നെ. അപ്പൊ ഫോട്ടോവും ഭഗവാൻ തന്നെയാണ്. അതിന് ഫോട്ടോ ആയിരുന്നു അല്ലേ. ഇന്ന് എല്ലാവരും എന്താണ്, ഇന്ന് ഭാവമായിട്ട് എല്ലാവരും പിതൃക്കൾക്ക് പൂജകളും ഇതൊക്കെ ചെയ്യുന്നല്ലേ. നമ്മുടെ ക്ലാസ്സിലും കുറച്ച് മെമ്പേഴ്സൊക്കെ കുറവാണ്. അപ്പൊ എന്താണ്, അവരവിടെ ഇല്ല അല്ലെ. നമ്മൾ എന്നാൽ അവരുടെ ഫോട്ടോ നോക്കിയിട്ട് ആണ് അവർക്ക് എന്താ പുഷ്പങ്ങളൊക്കെ സമർപ്പിക്കുന്നതല്ലേ, അവരെ ഓർക്കുന്നതൊക്കെ അല്ലെ. അപ്പൊ അതിൽ നമുക്ക് കാണുന്നുണ്ട് അല്ലെ. അതാണ് അക്ബറും ബീർബലും അതിന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അത് പറഞ്ഞിട്ട് അങ്ങനെ ഫോട്ടോയെ ആരാധിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിനൊരു ലീലകൾ ചെയ്യുന്നുണ്ടായി. അപ്പോ എന്താണ് അതുകൊണ്ട് ഭാഗവതത്തിലൊക്കെ പറയുന്നത്, 11-ാം സ്കന്ധത്തിലൊക്കെ പറയുന്നുണ്ട്, ഫോട്ടോ ആയാലും എന്താണ്, ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പോൾ വിഗ്രഹമൊന്നും ഇല്ലെങ്കിൽ എന്താണ്, ഫോട്ടോയിൽ നമ്മൾക്ക് ആരാധ്യമൊക്കെ ചെയ്യാം. അപ്പൊ ഇത് പ്രഭുപാദർ പ്രത്യേകം പറയുന്നു, ഗൃഹസ്ഥ ഭക്തര് തീർച്ചയായിട്ടും ചെയ്യണം എന്ന കാര്യം. ഗൃഹസ്ഥ ഭക്തന്മാർ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപരിക്കുന്നവരാകിയാൽ വിഗ്രഹാരാധന സ്വീകരിക്കാത്ത പക്ഷം അവർക്ക് പതനം ഉറപ്പാണ്. നിയമങ്ങളും ക്രമങ്ങളും നിഷ്കർഷതയോടെ പാലിക്കപ്പെടുക എന്നതാണ് വിഗ്രഹാരാധനയുടെ ലക്ഷ്യം. അതൊരുവനെ ഭക്തിത സേവനത്തിൽ ഇളക്കമില്ലാതെ നിലനിർത്തും. ഗൃഹസ്ഥർക്ക് പൊതുവെ സന്താനങ്ങൾ ഉണ്ടാകും. അവരുടെ പത്നിമാർ നഴ്സറി വിദ്യാലയങ്ങളിലെ അധ്യാപികമാർ സംരക്ഷിക്കുന്ന പോലെ കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിൽ വ്യാപൃതരാകണം. ഗൃഹസ്ഥ ഭക്തന്മാർ അർച്ചനാവിധി അഥവാ ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങളും അനുയോജ്യമായ ക്രമീകരണങ്ങളനുസരിച്ചുള്ള വിഗ്രഹാരാധന നടത്തണം. ക്ഷേത്രത്തിൽ വിഗ്രഹാരാധന ചെയ്യാൻ കഴിയാത്തവർ കുറഞ്ഞ പക്ഷം വിഗ്രഹാരാധന ദർശിക്കുകയെങ്കിലും വേണമെന്നും അതവർക്ക് ശ്രേയസ് ഉണ്ടാകുമെന്നും അഗ്നിപുരാണത്തിൽ പറയുന്നു. ഒരുവനെ എപ്പോഴും ശുദ്ധിയുള്ളവനാക്കുക എന്നതാണ് വിഗ്രഹാരാധനയുടെ പ്രത്യേക ലക്ഷ്യം. ശുചിത്വത്തിന് യഥാർത്ഥ മാതൃകകളായിരിക്കണം ഗൃഹസ്ഥ. അത് പറയുന്നു, അഗ്നിപുരാണത്തിൽ പറയുന്നുണ്ട്, നമുക്ക് നേരിട്ട് ഭഗവാന്റെ പൂജകൾ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്താണ്, ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജകൾ നമ്മൾ ദർശിക്കണം. അത് ചെയ്താൽ തന്നെ നമുക്ക് ശ്രേയസ് ഉണ്ടാകും എന്നത്. വിഗ്രഹാരാധന ശ്രവണ കീർത്തനങ്ങൾക്കൊപ്പം തുടരണം. അതിനാൽ ഓരോ മന്ത്രവും നമഃ എന്ന പദത്തിന് മുന്നിലായി വരുന്നു. എല്ലാ മന്ത്രങ്ങൾക്കും പ്രത്യേക ശക്തികളുണ്ട്. ഗൃഹസ്ഥ ഭക്തന്മാർ അവയുടെ പ്രയോജനങ്ങൾ നേടണം. നമഃ എന്ന പദത്തിന് മുന്നിലായി വരുന്ന ധാരാളം മന്ത്രങ്ങളുണ്ട്. പക്ഷെ ഒരുവൻ ഭഗവാന്റെ ദിവ്യനാമങ്ങൾ ജപിക്കുന്ന പക്ഷം അവനെ അനവധി തവണ നമഃ എന്ന് ജപിക്കുന്നതിന്റെ ഫലം ലഭിക്കും. ഭഗവാന്റെ ദിവ്യനാമങ്ങൾ ജപിക്കുന്നതിലൂടെ ഒരുവന് ഭഗവത് പ്രേമത്തിന്റെ തലത്തിൽ എത്തിച്ചേരാൻ കഴിയും. അപ്പോൾ മന്ത്രദീക്ഷ സ്വീകരിക്കേണ്ട ആവശ്യം എന്തെന്ന് ഒരാൾ ചോദിച്ചേക്കാം. ഒരുവന്
ആധ്യാത്മിക ജീവിതത്തിൽ ഭഗവത് പ്രേമത്തിന്റെ തലത്തിലേക്ക് ഉയരുന്ന പുരോഗതി ഉണ്ടാകാൻ ദിവ്യനാമജപം ധാരാളം പര്യാപ്തമാണെങ്കിലും അവനൊരു ഭൗതിക ശരീരമുള്ളതിനാൽ കളങ്കപ്പെടുമോ എന്ന് സംശയമുണ്ടെന്നുമാണ് ഉത്തരം. പരിണിത ഫലമായി അർച്ചനാവിധിയിൽ പ്രത്യേകം ഊന്നൽ നൽകുന്നു. ഒരുവൻ അതിനാൽ പതിവായി ഭാഗവത പ്രക്രിയയുടെയും പാഞ്ചരാത്രിക പ്രക്രിയയുടെയും പ്രയോജനം നേടുന്നു. വിഗ്രഹാരാധനയ്ക്ക് 2 വിഭാഗങ്ങളുണ്ട്. പരിശുദ്ധവും ഫലേച്ഛാകർമ്മങ്ങൾ കലർന്നതും ചാഞ്ചല്യമില്ലാത്ത ഒരുവന് വിഗ്രഹാരാധന നിർബന്ധമാണ്. ശ്രീ ജന്മാഷ്ടമി, രാമനവമി, നരസിംഹ ചതുർദശി തുടങ്ങിയ ഉത്സവാചാരങ്ങളും വിഗ്രഹാരാധനാ പ്രക്രിയയിൽ ഉൾപ്പെടുന്നു. മറ്റു വാക്കുകളിൽ ഈ ഉത്സവാചാരങ്ങൾ ഗൃഹസ്ഥ ഭക്തന് നിർബന്ധമാണ്. ഇനി നമുക്ക് വിഗ്രഹാരാധനയിലെ അപരാധങ്ങൾ ചർച്ച ചെയ്യാം. താഴെ പറയുന്നവയാണ് അപരാധങ്ങൾ. അപ്പൊ ഇതൊക്കെ ക്ഷേത്രത്തിലെ വിഗ്രഹാരാധനയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇനിയിപ്പോ എന്താ പറയാ, വീടുകളിലുള്ളവര് ഇതൊക്കെ കേട്ടിട്ട് എന്താ പറയാ, അവർക്കൊരു വിഷമം ആവണ്ട. അപ്പൊ ഇത് പ്രത്യേകിച്ചും പറയുന്നത് ക്ഷേത്രങ്ങളിലെ വിഗ്രഹാരാധനയെ കുറിച്ചിട്ടാണ്. സീനിയർ ആയിട്ടുള്ള വൈഷ്ണവൻ മഹാരാജ് പറയുകയുണ്ടായി, അമ്പലത്തിലുള്ള ഭഗവാനെ എല്ലാ കാര്യങ്ങളും ആ റൂൾസ് ആൻഡ് റെഗുലേഷൻ അനുസരിച്ചിട്ട് എന്തൊക്കെയാണോ പറഞ്ഞിട്ടുള്ളതുപോലെ പഞ്ചരാത്രിക വിദ്യയിൽ പറഞ്ഞിട്ടുള്ള രീതിയിലും ഭഗവത് വിദ്യയായിട്ടും അത് തീർച്ചയായിട്ടും നിർവഹിക്കണം. അവിടെ നമ്മൾ യാതൊരു വിട്ടുവീഴ്ചയും പാടില്ല. എന്നാൽ നമ്മുടെ വീടുകളിൽ ആരാധിക്കുന്ന ഭഗവാന്റെ രൂപം, കോട്ടമായാലും മറ്റുള്ള വിഗ്രഹമായാലും ഒക്കെ എന്താണ്, അത് ഗൃഹസ്ഥ ഭക്തന്മാർക്ക് അതെന്താണ്, അതൊരു ഫാമിലി മെമ്പറെ പോലെയാണ്. അങ്ങനെയാണ് ആ മഹാരാജ് പറയുന്നത്. എന്താണ്, അവർക്ക് അങ്ങനെ കൂടുതൽ അവര് എപ്പോ എന്താണ് ക്ഷേത്രങ്ങളിൽ 6 നേരമൊക്കെ ഓഫർ ചെയ്യണം. അപ്പോ അവിടെ ബ്രാഹ്മണിക്ക് എടുത്താൽ മാത്രമേ ഓഫർ ചെയ്യാവൂ. അതുപോലെ ഭഗവാന് നിവേദ്യങ്ങൾ സമർപ്പിക്കാവൂ. അതുപോലെ ഭഗവാനെ അണിയിക്കാവൂ. ഭഗവാന് ഡ്രസ്സൊക്കെ ആഭരണങ്ങളൊക്കെ അണിയിക്കുന്നത്, അങ്ങനെയുള്ള ഭഗവാനെ വരുത്തുന്നത്, അങ്ങനെ എല്ലാറ്റിലും അങ്ങനെ ബ്രാഹ്മണിക്ക് ദീക്ഷയൊക്കെ വേണം. കുക്ക് ചെയ്യുന്നവർക്ക് ബ്രാഹ്മണിക്ക് ദീക്ഷ വേണം. അപ്പൊ അങ്ങനെയൊക്കെ. എന്നാൽ വീട്ടിലുള്ളവർക്ക് അത് നമുക്ക് എന്താ പറയാ, നല്ല ശുദ്ധിയോടെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിലങ്ങനെയില്ല. അപ്പൊ നമ്മൾ എപ്പോഴാണോ നിവേദ്യങ്ങൾ സമർപ്പിക്കുന്നത് അത് ഒരു എല്ലാ ദിവസവും ഒരേ സമയത്തൊക്കെ ചെയ്യാം. അപ്പൊ ഇത് ഇവിടെ പറയുന്നത് പ്രത്യേകിച്ചും ക്ഷേത്രത്തിലാണ്. അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, ഭക്തന്മാർക്ക് അതൊരു മനസ്സിനൊരു ബുദ്ധിമുട്ടുണ്ടാകണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ആദ്യമേ പറയുന്നത്. ഇനി നമുക്ക് വിഗ്രഹാരാധനയിലെ അപരാധങ്ങൾ ചർച്ച ചെയ്യാം. താഴെ പറയുന്നവയാണ് അപരാധങ്ങൾ. ക്ഷേത്രത്തിനുള്ളിൽ പാദരക്ഷ ധരിച്ചുകൊണ്ട് പ്രവേശിക്കുന്നതും പല്ലക്കിൽ വന്നിറങ്ങുന്നതും, നിർദ്ദിഷ്ട ഉത്സവങ്ങൾ ആചരിക്കാതിരിക്കുന്നത്, വിഗ്രഹത്തിന് മുമ്പിൽ പ്രണാമങ്ങൾ അർപ്പിക്കാതിരിക്കുന്നത്, 4 ശുചിത്വമില്ലാതെയും ഭക്ഷണത്തിന് ശേഷം എച്ചിലായ അവസ്ഥയിലും പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത്, 5 ഒരു കൈ കൊണ്ട് നമസ്കരിക്കുന്നത്, 6 വിഗ്രഹത്തിന്റെ മുന്നിൽ പ്രദക്ഷിണം ചെയ്യുന്നത്, 7 വിഗ്രഹത്തിന് മുന്നിൽ കാലുകൾ വിടർത്തി വയ്ക്കുന്നത്, 8 കണങ്കാലുകളിൽ കൈകൾ പിടിച്ച് വിഗ്രഹത്തിന് മുന്നിൽ ഇരിക്കുന്നത്, 9 വിഗ്രഹത്തിന് മുന്നിൽ ശയിക്കുന്നത്, 10 വിഗ്രഹത്തിന് മുന്നിൽ ഇരുന്ന് ഭക്ഷിക്കുന്നത്, 11 വിഗ്രഹത്തിന് മുന്നിൽ കള്ളം പറയുന്നത്, 12 വിഗ്രഹത്തിന് മുന്നിൽ നിന്ന് ആരെയെങ്കിലും ഉറക്കെ സംബോധന ചെയ്യുന്നത്, 13 വിഗ്രഹത്തിന് മുന്നിൽ നിന്ന് വിഡിത്തം പറയുന്നത്, 14 വിഗ്രഹത്തിന് മുന്നിൽ കരയുന്നത്, 15 വിഗ്രഹത്തിന് മുന്നിൽ വാദിക്കുന്നത്, 16 വിഗ്രഹത്തിന് മുന്നിൽ ആരെയെങ്കിലും ശാസിക്കുന്നത്, 17 വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് ആരോടെങ്കിലും താല്പര്യം പ്രകടിപ്പിക്കുന്നത്, 18 വിഗ്രഹത്തിന് മുന്നിൽ പരുഷ വാക്കുകൾ ഉപയോഗിക്കുന്നത്, 19 വിഗ്രഹത്തിന് മുന്നിൽ കമ്പിളി പുതപ്പ് ധരിച്ചു നിൽക്കുന്നത്, 20 വിഗ്രഹത്തിന് മുന്നിൽ നിന്ന് ആരെയെങ്കിലും നിന്ദിക്കുന്നത്, 21 വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് മറ്റാരെയെങ്കിലും ആരാധിക്കുന്നത്, 22 വിഗ്രഹത്തിന് മുന്നിൽ അശ്ലീല ഭാഷ ഉപയോഗിക്കുന്നത്, 23 വിഗ്രഹത്തിന് മുന്നിൽ വിഗ്രഹത്തിന് മുന്നിൽ നിന്നും കീഴ്ശ്വാസം വിടുന്നത്, 24 ഒരുവന് വളരെ
ഐശ്വര്യപൂർണമായ ആരാധന നടത്താൻ കഴിവുണ്ടെങ്കിലും അത് ഒഴിവാക്കുന്നത്. 25 വിഗ്രഹത്തിന് സമർപ്പിക്കാതെ എന്തെങ്കിലും ഭക്ഷിക്കുന്നത്. 26 കാലത്തിനനുസരിച്ച് വിഗ്രഹത്തിന് പുതിയ ഫലങ്ങൾ സമർപ്പിക്കാത്തത്. 27 നേരത്തെ ഉപയോഗിച്ചതിന്റെ ബാക്കിയോ അല്ലെങ്കിൽ ആർക്കെങ്കിലും നൽകിയതിന്റെ ബാക്കിയോ വിഗ്രഹത്തിന് സമർപ്പിക്കുന്നത്. അഥവാ മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ വിഗ്രഹത്തിന് അർപ്പിക്കുന്നതിന് മുമ്പ് മറ്റാർക്കും നൽകരുത്. 28 വിഗ്രഹത്തിനെ പുറംതിരിഞ്ഞിരിക്കുന്നത്. 29 വിഗ്രഹത്തിന് മുന്നിൽ വച്ച് മറ്റാർക്കെങ്കിലും നമസ്കാരങ്ങൾ അർപ്പിക്കുന്നത്. 30 ആധ്യാത്മിക ഗുരുവിന് പ്രണാമങ്ങൾ അർപ്പിക്കുമ്പോൾ ശരിയായി പ്രാർത്ഥിക്കാത്തത്. 31 വിഗ്രഹത്തിന് മുന്നിൽ നിന്നും സ്വയം പുകഴ്ത്തുന്നത്. 32 ദേവന്മാരെ നിന്ദിക്കുന്നത്. വിഗ്രഹാരാധനയിൽ ഈ 32 അപരാധങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. വരാഹപുരാണത്തിൽ താഴെ പറയുന്ന അപരാധങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നു. ഒരു ധനികന്റെ ഭവനത്തിൽ നിന്നും ഭക്ഷിക്കുന്നത്. 2 വിഗ്രഹത്തിന്റെ മുറിയിൽ ഇരുട്ടിൽ പ്രവേശിക്കുന്നത്. 3 ക്രമീകൃത നിയമങ്ങൾ പാലിക്കാതെ വിഗ്രഹാരാധന നടത്തുന്നത്. 4 എന്തെങ്കിലും ശബ്ദം സ്പന്ദിപ്പിക്കാതെ വിഗ്രഹത്തിന്റെ മുറിയിൽ പ്രവേശിക്കുന്നത്. 5 നായ് കണ്ട ഭക്ഷണം ശേഖരിക്കുന്നത്. 6 വിഗ്രഹത്തിന് ആരാധനകൾ അർപ്പിക്കുമ്പോൾ നിശബ്ദത വഞ്ചിക്കുന്നത്. 7 വിഗ്രഹാരാധനയുടെ സമയത്ത് വിസർജ്യത്തിന് പോകുന്നത്. 8 പുഷ്പാരാധന നടത്താതെ സാമ്പ്രാണി സമർപ്പിക്കുന്നത്. 9 വിലക്കപ്പെട്ട പുഷ്പങ്ങളാൽ വിഗ്രഹാരാധന നടത്തുന്നത്. 10 ദന്തശുദ്ധി വരുത്താതെ ആരാധന ആരംഭിക്കുന്നത്. 11 ലൈംഗിക വീഴ്ചയ്ക്ക് ശേഷം ആരാധന ആരംഭിക്കുന്നത്. 12 ദീപത്തെ സ്പർശിക്കുന്നത്. മൃതദേഹത്തെയോ രജസ്വലയായ സ്ത്രീയെയോ സ്പർശിക്കുന്നത്. ചുവപ്പും നീലയും കഴുകാത്തതും മറ്റുമുള്ളവർ ധരിച്ചതും അഴുക്ക് പുരണ്ടതുമായ വസ്ത്രങ്ങൾ ധരിക്കുന്നത്. മൃതദേഹം കണ്ടതിന് ശേഷം വിഗ്രഹാരാധന നടത്തുക. വിഗ്രഹത്തിനു മുമ്പിൽ കീഴ്ശ്വാസം വിടുക. വിഗ്രഹത്തിന് മുന്നിൽ കോപിക്കുക. ശവസംസ്കാരത്തിൽ പങ്കെടുത്തതിന് തൊട്ടുപുറകെ വിഗ്രഹാരാധന നടത്തുക എന്നിവയും അപരാധങ്ങളിൽ ഉൾപ്പെടുന്നു. ആഹാരം കഴിച്ചതിന് ശേഷം അത് ദഹിക്കുന്നതിന് മുമ്പ് ആരാധന നടത്തുന്നതും തെറ്റാണ്. ചെണ്ടുരകത്തിന്റെ എണ്ണയോ കായമോ ഭക്ഷിച്ചതിന് ശേഷം വിഗ്രഹത്തെ സ്പർശിക്കുകയോ വിഗ്രഹാരാധനയിൽ ഏർപ്പെടുകയോ അരുത്. ഇവയും അപരാധങ്ങളാണ്. മറ്റു ചില സ്ഥലങ്ങളിൽ താഴെ പറയുന്ന അപരാധങ്ങളും രേഖപ്പെടുത്തിയിരിക്കുന്നു. വൈദിക സാഹിത്യത്തിലെ വേദാനുശാസനങ്ങൾക്ക് വിരുദ്ധമാവുക അല്ലെങ്കിൽ ശ്രീമദ് ഭാഗവതത്തിലെ തത്വങ്ങളെ ബാഹ്യമായി സ്വീകരിക്കുകയും എന്നാൽ അവയെ ഹൃദയത്തിൽ അനാദരിക്കുകയും ചെയ്യുക. 2 ശാസ്ത്രങ്ങളോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നത്. 3 വിഗ്രഹത്തിന് മുന്നിൽ വെറ്റിലയും പാക്കും ചവയ്ക്കുന്നത്. 4 ആരാധനയ്ക്ക് ഉള്ള പുഷ്പങ്ങൾ ആവണക്കിലയിൽ സൂക്ഷിക്കുന്നത്. 5 ഉച്ച കഴിഞ്ഞ് വിഗ്രഹാരാധന നടത്തുന്നത്. 6 ശ്രീകോവിലിൽ ഇരിക്കുന്നത് അല്ലെങ്കിൽ വിഗ്രഹത്തെ ആരാധിക്കുന്നതിനായി തറയിലിരിക്കുന്നത്. 7 വിഗ്രഹത്തെ സ്നാനം ചെയ്യിക്കുമ്പോൾ ഇടത് കൈകൊണ്ട് സ്പർശിക്കുന്നത്. 8 വാടിയതോ ഉപയോഗിച്ചതോ ആയ പുഷ്പങ്ങൾ വിഗ്രഹാരാധന നടത്തുന്നത്. 9 വിഗ്രഹാരാധന നടത്തുമ്പോൾ തുപ്പുന്നത്. 10 വിഗ്രഹാരാധനയ്ക്കിടയിൽ സ്വന്തം മഹത്വം വിളംബരം ചെയ്യുന്നത്. 11 നെറ്റിയിൽ വക്രമായ രീതിയിൽ തിലകം ധരിക്കുന്നത്. 12 പാദങ്ങൾ കഴുകാതെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത്. 13 ദീക്ഷ സ്വീകരിക്കാത്ത വ്യക്തി പാചകം ചെയ്ത ഭക്ഷണം വിഗ്രഹത്തിന് സമർപ്പിക്കുന്നത്. 14 ദീക്ഷ സ്വീകരിക്കാത്ത അഥവാ അവൈഷ്ണവനായ വ്യക്തി കാണുക വിഗ്രഹാരാധന നടത്തുന്നതും വിഗ്രഹത്തിന് ഭോഗം സമർപ്പിക്കുന്നതും. 15 ഗണപതിയെ പോലുള്ള വൈകുണ്ഠമൂർത്തികളെ ആരാധിക്കാതെ വിഗ്രഹാരാധന നടത്തുന്നത്. 16 വിയർത്തിരിക്കുമ്പോൾ വിഗ്രഹാരാധന നടത്തുന്നത്. 17 വിഗ്രഹത്തിന് സമർപ്പിച്ച പുഷ്പം നിരസിക്കുന്നത്. 18 ഭഗവാന്റെ ദിവ്യനാമത്തിൽ പ്രതിജ്ഞ എടുക്കുന്നത്. മുകളിൽ പറഞ്ഞ ഏതെങ്കിലും അപരാധം ചെയ്യുന്ന ഒരുവൻ ഭഗവത്ഗീതയുടെ ഒരു അധ്യായമെങ്കിലും നിർബന്ധമായും പാരായണം ചെയ്യണം. ഇത് സ്കന്ദപുരാണത്തിലെ അവന്തികണ്ഠത്തിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവന്തികണ്ഠ അതുപോലെ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്ന ഒരുവനും അപരാധങ്ങളിൽ നിന്നും
മുക്തനാകാൻ കഴിയുമെന്ന് പറഞ്ഞിരിക്കുന്നു. തുളസി പ്രാർത്ഥനകൾ അർപ്പിക്കുക, ഒരു തുളസി ചെടിയെങ്കിലും നടുകയോ ചെയ്യുന്ന ഒരുവനും സർവ്വ അപരാധങ്ങളിൽ നിന്നും മുക്തനാകുമെന്ന് അതേ സ്കന്ദപുരാണത്തിൽ രേഖാഖണ്ഡത്തിൽ പറഞ്ഞിട്ടുണ്ട്. സാളഗ്രാമശിലാരാധനയിൽ മുഴുകുന്ന ഒരാൾക്കും പാപമുക്തി കൈവരും. ശംഖചക്ര ഗദാപത്മധാരിയായ ചതുർഭുജ വിഷ്ണുവിനെ ആരാധിക്കുന്ന വ്യക്തിക്ക് മുകളിൽ പറഞ്ഞ അപരാധങ്ങളിൽ നിന്നും മോചനം ലഭിക്കുമെന്ന് ബ്രഹ്മാണ്ഡ പുരാണവും അപരാധിയായ ഒരുവൻ ശൗകരവം എന്നറിയപ്പെടുന്ന പുണ്യസ്ഥലത്ത് ഒരു നാൾ ഉപവാസിച്ചതിന് ശേഷം ഗംഗയിൽ സ്നാനം ചെയ്താൽ അവൻ അപരാധമുക്തനാകുമെന്നും ആദിവരാഹ പുരാണവും പറയുന്നു. വിഗ്രഹാരാധന പ്രക്രിയ പ്രകാരം ഒരുവനെ അവന്റെ മനസ്സിനുള്ളിൽ വിഗ്രഹാരാധന നടത്താമെന്ന് ചിലപ്പോൾ നിർദ്ദേശിക്കപ്പെടാറുണ്ട്. പത്മപുരാണം ഉത്തരഖണ്ഡത്തിൽ പറയുന്നു, പൊതുവെ എല്ലാവർക്കും മനസ്സിൽ ആരാധിക്കുവാൻ കഴിയും. ഗൗതമീയ തന്ത്രം പ്രസ്താവിക്കുന്നു, ഗൃഹമില്ലാത്ത സന്യാസിക്ക് മനസ്സിനുള്ളിൽ വിഗ്രഹാരാധന ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്നു. മനസ്സിനുള്ള വിഗ്രഹാരാധന മാനസപൂജ എന്ന് വിളിക്കപ്പെടുന്നതായി നാരദ പഞ്ചരാത്രത്തിൽ നാരായണ ഭഗവാനാൽ പറയപ്പെട്ടിരിക്കുന്നു. ഈ സമ്പ്രദായത്തിലൂടെ ഒരാൾക്ക് 4 വിധ ദുഃഖങ്ങളിൽ നിന്നും മോചനം നേടാൻ കഴിയും. ചിലപ്പോൾ മനസ്സിൽ നിന്നുള്ള ആരാധന സ്വതന്ത്രമായി നിർവഹിക്കപ്പെടും. ശ്രീമദ് ഭാഗവത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ നവയോഗീന്ദ്രന്മാരിൽ ഒരുവനായ ആവിർഹോത്ര മുനിയുടെ ഉപദേശമനുസരിച്ച് ഒരുവനെ എല്ലാ മന്ത്രങ്ങളും ഒരുവിട്ടുകൊണ്ട് വിഗ്രഹാരാധന നടത്താം. ശാസ്ത്രങ്ങളിൽ 8 വിധത്തിലുള്ള വിഗ്രഹങ്ങളെ പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. മാനസിക വിഗ്രഹം അവയിലൊന്നാണ്. ഇത് സംബന്ധിച്ച് ബ്രഹ്മവിവർത്തത്തിൽ താഴെ കൊടുത്തിട്ടുള്ള ഒരു വിവരണം നൽകിയിട്ടുണ്ട്. പണ്ട് പ്രതിഷ്ഠാനപുരം എന്ന നഗരത്തിൽ ഒരു ബ്രാഹ്മണൻ പാർത്തിരുന്നു. ദരിദ്രനായിരുന്നെങ്കിലും അതിൽ നിരാശയില്ലാത്തവനും നിഷ്കളങ്കനുമായിരുന്നു. അവൻ ഒരു നാൾ ബ്രാഹ്മണരുടെ സഭയിൽ ക്ഷേത്രത്തിലെ വിഗ്രഹാരാധന എങ്ങനെ നടത്തണം എന്നതിനെ സംബന്ധിച്ചു നടന്ന ഒരു സംവാദം അവൻ കേൾക്കുകയുണ്ടായി. വിഗ്രഹത്തെ മനസ്സിനുള്ളിലും ആരാധിക്കാമെന്നും ആ സംവാദത്തിൽ അയാൾ ശ്രമിച്ചു. ആ സംഭവത്തിന് ശേഷം ബ്രാഹ്മണൻ ഗോദാവരി നദിയിൽ സ്നാനം ചെയ്ത് മനസ്സിനുള്ളിൽ വിഗ്രഹാരാധന ചെയ്തു തുടങ്ങി. അദ്ദേഹം ആദ്യം മനസ്സിനുള്ള സങ്കല്പക്ഷേത്രം ധ്യാനത്തിൽ കഴുകി വിശുദ്ധിയാക്കി. അനന്തരം ഭാവനയിൽ തന്നെ ആരാധനയ്ക്കുള്ള ജലം പുണ്യനദികളിൽ നിന്നും സ്വർണ്ണ കുംഭങ്ങളിലും വെള്ളിക്കുടങ്ങളിലും നിറച്ചു കൊണ്ടുവന്നു. ആരാധനയ്ക്ക് ആവശ്യമായ വിലപ്പെട്ട അനുസാരികൾ ശേഖരിച്ച് വിഗ്രഹത്തെ സ്നാനം ചെയ്യിക്കുന്നത് മുതൽ ആരതി ഒഴിയുന്നത് വരെയുള്ള പൂജകൾ വിധിപ്രകാരം നിർവഹിച്ചു. അങ്ങനെ നിത്യവും സങ്കല്പ പൂജയിലൂടെ അവൻ അടിക്കടി വർദ്ധിച്ച ആനന്ദം അനുഭവിച്ചു കൊണ്ടിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. ഒരു നാൾ അവൻ വിഗ്രഹത്തിന് നിവേദിക്കുന്നതിന് വേണ്ടി മനസ്സിൽ ഹൃദ്യമായ പായസം നെയ്യ് ഉപയോഗിച്ച് പാചകം ചെയ്തു. അവൻ ആ പായസം മനസ്സുകൊണ്ട് സ്വർണ്ണത്തളികയിൽ കൃഷ്ണന് സമർപ്പിച്ചു. പെട്ടെന്ന് പായസത്തിന് ചൂട് കൂടുതലാണെന്ന് തോന്നി അവൻ അത് വിരൽ കൊണ്ട് തൊട്ടുനോക്കി. പെട്ടെന്ന് പായസത്തിന്റെ ചൂട് കൊണ്ട് വിരൽ പൊള്ളിയതായി തോന്നുകയും ബ്രാഹ്മണൻ വേദനിച്ചു നിലവിളിക്കാൻ തുടങ്ങി. ആ സമയം വൈകുണ്ഠത്തിലിരുന്ന് അത് കാണുകയായിരുന്ന വിഷ്ണു ഭഗവാൻ മന്ദഹസിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ പത്നിയും ഭാഗ്യദേവതയുമായ ലക്ഷ്മി ദേവി ഭഗവാന്റെ പുഞ്ചിരിയുടെ കാരണം അന്വേഷിച്ചു. വിഷ്ണു ഭഗവാൻ അപ്പോൾ തന്റെ സഹായികളെ വിളിച്ച് ആ ബ്രാഹ്മണനെ വൈകുണ്ഠത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ ആജ്ഞാപിച്ചു. അപ്രകാരം ആ ബ്രാഹ്മണന് സാമീപ്യമുക്തി അഥവാ പരമദിയോത പുരുഷനായ ഭഗവാന്റെ സമീപത്ത് ശാശ്വതമായി ജീവിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചു. എല്ലാരും മാനസപൂജ വളരെ എളുപ്പമായിട്ടുള്ളതായി അല്ലേ? അത്രയും എന്താ പറയാ, യാതൊരു സാഹചര്യങ്ങളും ഇല്ലാത്ത ആൾക്ക് അല്ലെ, പറഞ്ഞു വീടോ ഒന്നുമില്ല അദ്ദേഹത്തിന്, അതുകൊണ്ട് അങ്ങനെ അദ്ദേഹം മാനസപൂജ ചെയ്താണ് അല്ലെ. ഭഗവാൻ അദ്ദേഹം സമർപ്പിച്ചത് ഭഗവാൻ സ്വീകരിക്കുകയും ചെയ്തു അല്ലെ. നമുക്ക് ഭഗവാൻ എല്ലാം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ മാനസപൂജ അല്ല അല്ലെ, നമ്മള് ഭഗവാനെ നേരിട്ട് പൂജിക്കണം. ഓക്കെ, 6-ാമത്തേതായിട്ട് വന്ദനം പറയുന്നു. പ്രാർത്ഥനകൾ വിഗ്രഹാരാധനയുടെ ഒരു ഭാഗമാണെങ്കിലും അവ ശ്രവണം, കീർത്തനം മുതലായവ പോലെ പ്രത്യേക ഇനമായി പരിഗണിക്കപ്പെടുന്നതിനാൽ ഇവിടെ പ്രാർത്ഥനകളെ പറ്റി പ്രത്യേകം പ്രതിപാദിച്ചിരിക്കുന്നു. ഭഗവാന് അപരിമേയങ്ങളായ അതീന്ദ്രിയ ഗുണങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ട്. വിവിധ കർമ്മങ്ങളിലുള്ള ഭഗവാന്റെ ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്ന ഒരുവൻ അതനുസരിച്ച് ഭഗവാന് പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. അതിലൂടെ അവൻ വിജയം പ്രാപിക്കുകയും ചെയ്യുന്നു. ഇതിൽ ഒഴിവാക്കപ്പെടേണ്ട അപരാധങ്ങൾ താഴെ കൊടുക്കുന്നു. 1. ഒരു കൈ
കൊണ്ട് നമസ്കരിക്കുന്നത്, 2 ശരീരം മറച്ചുകൊണ്ട് പ്രണാമങ്ങൾ അർപ്പിക്കുന്നത്, 3 വിഗ്രഹത്തിന് പിന്തിരിഞ്ഞു നിൽക്കുന്നത്, 4 വിഗ്രഹത്തിന്റെ ഇടതുവശത്ത് പ്രണാമങ്ങൾ അർപ്പിക്കുന്നത്, 5 വിഗ്രഹത്തിന്റെ വളരെ അടുത്ത് നിന്ന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. 7ാമത്തെ ഭക്തിയുത സേവനം ദാസ്യം. ഒരു ദാസൻ എന്ന നിലയിൽ ഭഗവാന് സേവനം ചെയ്യുന്നത് സംബന്ധിച്ച് പ്രസ്താവന താഴെ കൊടുക്കുന്നു. അനേകായിരം ജന്മങ്ങൾക്ക് ശേഷം ഒരുവനെ താൻ കൃഷ്ണന്റെ ശാശ്വത സേവകനാണെന്ന് ബോധ്യമാകുമ്പോൾ അവന് മറ്റുള്ളവരെ ഈ ലോകത്തിൽ നിന്നും മോചിപ്പിക്കുവാൻ കഴിയും. ഒരുവൻ ഭക്തിയുത സേവനത്തിന്റെ മറ്റൊരു പ്രക്രിയയും അനുഷ്ഠിച്ചില്ലെങ്കിൽ പോലും താൻ കൃഷ്ണന്റെ ശാശ്വത ദാസനാണെന്ന് ഒരു നിമിഷം പോലും ഇടപെടാതെ നിരന്തരം ചിന്തിക്കുന്ന പക്ഷം അവന് എല്ലാ വിജയങ്ങളും നേടാൻ കഴിയും. കാരണം ഈ ഒരു വികാരം കൊണ്ട് മാത്രം ഭക്തിയുത സേവനത്തിന്റെ 9 പ്രക്രിയകളും നിർവഹിക്കുന്നു. 8ാമത്തെ ഭക്തിയുത സേവനം സാഖ്യം. ഭഗവാനെ ഒരു സുഹൃത്ത് എന്ന നിലയിൽ ആരാധിക്കുന്നതുമായി ബന്ധപ്പെടുത്തി അഗസ്ത്യ സംഹിതയിൽ ഇപ്രകാരം പറയുന്നു: ശ്രവണ കീർത്തനങ്ങളിലൂടെ ഭക്തിയുത സേവനത്തിൽ മുഴുകുന്ന ഭക്തന് ചിലപ്പോൾ ഭഗവാനെ പ്രത്യക്ഷത്തിൽ ദർശിക്കണമെന്ന ആഗ്രഹം ഉണ്ടാകും. അപ്പോൾ ആ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി അദ്ദേഹം ക്ഷേത്രത്തിൽ വസിക്കും. മറ്റൊരിടത്ത് ഈ പ്രസ്താവന കാണുന്നു: അല്ലയോ ഭഗവാനെ, ശാശ്വത സുഹൃത്തെ, അങ്ങ് സമ്പൂർണ്ണ പരമാനന്ദവും ജ്ഞാനവുമാണെങ്കിൽ പോലും വൃന്ദാവനവാസികളുടെ സുഹൃത്തായി ആ ഭക്തന്മാർ എത്ര ഭാഗ്യവാന്മാരാണ്. ഈ പ്രസ്താവനയിൽ സുഹൃത്ത് എന്ന പദം പ്രത്യേകം ഉപയോഗിച്ചിരിക്കുന്നത് സ്നേഹത്തിന്റെ തീവ്രത സൂചിപ്പിക്കുവാനാണ്. സൗഹൃദം അതിനാൽ ദാസ്യത്തെക്കാൾ ഉത്തമമാണ്. ഈ വിധാനത്തിൽ ദാസ്യരസത്തിനുപരിയായി ഭക്തൻ ഭഗവാനെ സുഹൃത്തായി സ്വീകരിക്കുന്നു. ഇത് ഒട്ടും തന്നെ അതിശയകരമല്ല. കാരണം ഒരു ഭക്തൻ ഹൃദയത്തിൽ പരിശുദ്ധനാകുമ്പോൾ അദ്ദേഹത്തിന്റെ വിഗ്രഹാരാധനയുടെ ഐശ്വര്യം ചുരുങ്ങി വന്ന് ഭഗവാനിലൂടെ സ്വാഭാവിക പ്രേമമായി ആവിഷ്കൃതമാകും. ഇതിന് തെളിവായി ശ്രീധരസ്വാമി ജന്മങ്ങൾ തോറും ഞാൻ ഈ സൗഹൃദ മനോഭാവത്തിലൂടെ കൃഷ്ണനുമായി ബന്ധപ്പെട്ടിരിക്കണമേ എന്ന് ശ്രീധാമ വിപ്രന്റെ ആത്മകഥം ചൂണ്ടിക്കാട്ടുന്നു. ചില വിജയ്. അവസാനമായിട്ട് 9ാമത് ആത്മനിവേദനം. ആത്മനിവേദനം എന്ന പദം ഭഗവത് സേവനം എന്നതൊഴികെ മറ്റൊരു ലക്ഷ്യവുമില്ലാത്ത സർവസ്വവും ഭഗവാന് സമർപ്പിച്ച് ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രം കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന നിലവാരത്തെ പ്രതിപാദിക്കും. അത്തരം ഒരു ഭക്തൻ അതിന്റെ യജമാനാൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പശുവിനെ പോലെയാണ്. യജമാനാൽ ശ്രദ്ധിക്കപ്പെടുമ്പോൾ പശുവിന് അതിന്റെ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ ഉത്കണ്ഠയില്ല. അത്തരം ഒരു പശുവിന് എപ്പോഴും അതിന്റെ യജമാനോട് ഭക്തി ഉണ്ടാവും. യജമാന്റെ പ്രയോജനത്തിന് വേണ്ടി അല്ലാതെ അതൊരിക്കലും സ്വതന്ത്രമായി പ്രവർത്തിക്കുകയില്ല. അതിനാൽ ചില ഭക്തന്മാർ ഭഗവാന് ശരീരം സമർപ്പിക്കുന്നതാണ് ആത്മനിവേദനം എന്ന് കരുതുന്നു. എന്നാൽ ഭഗവാന് ആത്മാവിനെ സമർപ്പിക്കുന്നതാണ് ആത്മനിവേദനം എന്ന് ഭക്തി വിവേകം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു. ആത്മനിവേദനത്തിന് ഉത്തമമായ ഉദാഹരണങ്ങൾ ബലിമഹാരാജാവിലും അംബരീഷ് മഹാരാജാവിനും ദർശിക്കുവാൻ കഴിയും. ദ്വാരകയിൽ രുക്മിണി ദേവിയുടെ പെരുമാറ്റത്തിനും ചിലപ്പോൾ ആത്മനിവേദനം കാണാനാവും. നാരായണം സരസ്വതിം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത് സേവേ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നമഃ. സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ് ജയ ഗുരുരാജ് ഹരേ കൃഷ്ണ. ഇവിടെ പ്രഭുപാദർ പറയുന്നു, ഈ 9 ഭക്തി സേവനങ്ങളിലെയും ഏതെങ്കിലും ഒന്ന് ചെയ്യുക, നമ്മൾ അത് വളരെ ശ്രദ്ധയോടെ വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ഭഗവാന്റെ കാരുണ്യം നേടാനായിട്ട് സാധിക്കുന്നു. പ്രഹ്ലാദ് മഹാരാജാവ് നാരദ മുനിയിൽ നിന്നും സ്വായത്തമാക്കി അവതരിപ്പിച്ച 9 വ്യത്യസ്ത പ്രക്രിയകൾ മുഴുവനും ഭക്തിയുത സേവനാനുഷ്ഠാനത്തിൽ ആവശ്യമല്ലെന്നു വന്നേക്കാം. ഒരുവൻ ഈ 9 പ്രക്രിയകളിലും ഒന്നെങ്കിലും ഭ്രംശം സംഭവിക്കാതെ അനുഷ്ഠിക്കുന്ന വശം അയാൾക്ക് ഭഗവത് കാരുണ്യം ആർജിക്കാൻ കഴിയും. ചിലപ്പോൾ ഒരുവൻ ഒരു പ്രക്രിയ അനുഷ്ഠിക്കുമ്പോൾ മറ്റുള്ളവയും ഇടകലരുന്നതായി കാണപ്പെടാം. ഒരു ഭക്തനെ സംബന്ധിച്ച് ഇത് അനുചിതമല്ല. ഒരുവൻ 9 പ്രക്രിയകളിൽ നവലക്ഷണങ്ങളിൽ ഒന്ന് മാത്രം നിർവഹിക്കുമ്പോൾ ഇത് പര്യാപ്തമാണ്. മറ്റ് 8 പ്രക്രിയകളും അതിൽ ഉൾക്കൊണ്ടിരിക്കും. അതിൽ പറയുന്നത് ഈ 9 ഏതെങ്കിലും ഒന്ന് ചെയ്താൽ തന്നെ പരിപൂർണത നേടാനായിട്ട് സാധിക്കും എന്ന് പറയും, അല്ലെ? അപ്പൊ അതാണ് നമ്മൾ ഇന്നലെ നോക്കിയിട്ടുണ്ടായിരുന്ന, അല്ലെ? ഇന്നത്തെ ഇതിലുമുണ്ട് ഓരോരോ ശ്രവണം പരീക്ഷിത് മഹാരാജാവ്, കീർത്തനം ശുകദേവ ഗോസ്വാമി, സ്മരണം പ്രഹ്ലാദ് മഹാരാജ്, അങ്ങനെ പറയുന്നു പാദസേവനം ലക്ഷ്മി ദേവി, അല്ലെ? അപ്പൊ ഈ ഓരോരോ ഭക്തിയുത സേവനത്തിൽ കൂടി തന്നെ അവർക്ക് പരിപൂർണത നേടാനായി എല്ലാ ഭക്തിയുത സേവനങ്ങളിലും പെടുന്നു, എന്നാൽ അതിൽ ഒന്നില് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അപ്പൊ നമുക്ക് എന്താണ് പറയുന്നത്? പ്രഭാതരെല്ലാം നമ്മൾ നാമജപം, അല്ലെ? ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ നൽകാനായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ കേൾക്കുന്നതും പ്രധാനപ്പെട്ടത്. നമ്മുടെ സാധനയുടെ ഭാഗമായിട്ടുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളത്, അല്ലെ? ശ്രീമദ് ഭാഗവത ശ്രവണം, അല്ലെ? ഇതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ നേരത്തെ പല പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുള്ളതാണ്, അല്ലെ? ശ്രീമദ് ഭാഗവതം കേട്ടിട്ട്, അല്ലെ? ഇവിടെ പറയുന്നു പരീക്ഷിത് മഹാരാജ, അല്ലെ? അതുപോലെ തന്നെയാണ് സൂതഗോസ്വാമി നൈമിശാരണ്യത്തിൽ വെച്ചിട്ട്, അല്ലെ? ശൗനകൻ മുതലായിട്ടുള്ള ഋഷിമാർക്കൊക്കെ ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കുകയുണ്ടായി, അല്ലെ? അവരൊക്കെ ശൗനകൻ മുതലായിട്ടുള്ള ഋഷിമാരൊക്കെ അത് കേൾക്കുകയുണ്ടായി, അല്ലെ? അവർക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയുണ്ടായി. അവരൊക്കെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയും, അങ്ങനെ ധാരാളം ലീലകൾ നോക്കിയാൽ അതിലൊക്കെ, അല്ലെ, ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു. പ്രത്യേകിച്ചും നാരദ മുനിയിൽ നിന്നാണ് പല ഭക്തന്മാരും ഇത് കേട്ടിട്ടുള്ളത്, അല്ലെ? ഇവിടെ പ്രഹ്ലാദ് മഹാരാജാവ് കേട്ടിട്ടുള്ളത് നാരദ മുനിയിൽ നിന്നും കേട്ടിട്ടുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്, അല്ലെ? അപ്പോ ഈ നാരദ മുനിയിൽ നിന്നും ധാരാളം ആൾക്കാർ, അല്ലെ? നമ്മൾ നേരത്തെ ശ്രീമദ് ഭാഗവത്തിൽ പല സ്ഥലങ്ങളിലും നാരദ മുനി ഉപദേശിക്കുന്നതായിട്ട്, അല്ലെ? പ്രജേതസ്സുകൾക്ക്, പ്രാചീനം, അങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലും, അല്ലെ, മൃഗാരിക്ക് ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ടായി. ഭഗവാനെ കുറിച്ച് അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ജീവിതത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് ഭക്തിയുത സേവനങ്ങളാണ്, ഭഗവാനെ ആരാധിക്കുകയാണ്, അല്ലെ? ഭഗവാന്റെ നാമം ചെയ്യുകയാണ്. ഇതൊക്കെ എല്ലാവർക്കും ധ്രുവ മഹാരാജാവിന്, പ്രഹ്ലാദ് മഹാരാജാവിന്, അങ്ങനെ അനേകം സ്ഥലങ്ങളിലൊക്കെ നേരെ വ്യാസദേവന് പോലും, അല്ലെ, ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കുകയുണ്ടായി, അത് രചിക്കുവാനായിട്ട് പറയുന്നു. ഇവിടെയൊക്കെ നാരദ മുനിയാണ് വളരെ എന്താ പറയാ നമുക്ക് എടുത്തു കാണിക്കാവുന്നത്. എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. നാരദ മുനിയെ കണ്ടു കഴിഞ്ഞാൽ ഭഗവാനെ ലഭിച്ചു എന്നാണ്. ഭഗവാന്റെ ശുദ്ധ ഭക്തൻ, അല്ലെ? ആ ഭക്തനെ ആർക്ക് വേണമെങ്കിലും ഭഗവാനെ നൽകുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെയൊക്കെ നാരദ മുനിയാണ്
ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കും. പ്രത്യേകിച്ചും ശ്രവണം ഭഗവാനെ കുറിച്ച് ശ്രീമദ് ഭാഗവതമാണ് ഭഗവാനെ കുറിച്ച് കൂടുതലായിട്ട് ഭഗവാന്റെ ലീലകള് കൂടുതലായിട്ട് നമുക്ക് വിവരിച്ചു തരും. അതുകൊണ്ട് ഭാഗവത ശ്രവണം ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറഞ്ഞു. നേരത്തെ പറഞ്ഞു അതുപോലെ തന്നെ അല്ലെ, ശ്രവണത്തിലൂടെ ഭഗവാനെ ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് രുക്മിണി ദേവി അല്ലെ. രുക്മിണി ദേവി ഭഗവാനെ കുറിച്ച് കേട്ടിട്ട് മാത്രമേ ഉള്ളൂ അല്ലെ, ആ ഭഗവാന്റെ മഹിമകളും ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപത്തെ കുറിച്ചൊക്കെ കേട്ട് കേട്ട് എപ്പോഴും അതിനെക്കുറിച്ച് ഓർത്തുകൊണ്ടേയിരുന്നു, എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടേയിരുന്നു. ഭഗവാനെ ഒരിക്കലും കണ്ടിട്ടില്ലെങ്കിലും ആ ഭഗവാനെ കുറിച്ച് നിരന്തരം കേട്ടുകൊണ്ട് തന്നെ ഭഗവാനെ സ്വന്തമാക്കുകയും അപ്പൊ അത് നമ്മൾ ദശമസ്കന്ധത്തിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അങ്ങനെ ഓരോരോ ഭക്തന്മാരെ നോക്കിയാലും അവരൊക്കെ ഭഗവാനെ കുറിച്ച് കേൾക്കുകയാണ്. അപ്പൊ അതിലൂടെ അവർക്ക് ഭഗവത് കാരുണ്യം ലഭിക്കുന്നു. ശ്രീമദ് ഭാഗവത്തിൽ നിന്നുള്ള ശ്രവണ പ്രക്രിയയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി പരിഗണിക്കപ്പെടുന്നു. ശ്രീമദ് ഭാഗവതം ദിവ്യനാമത്തിന്റെ ദിവ്യമായ കീർത്തനങ്ങൾ നിറഞ്ഞതാകിയാൽ ശ്രീമദ് ഭാഗവത്തിന്റെ ശ്രവണ കീർത്തനങ്ങൾ പൂർണ്ണമായും അതീന്ദ്രിയ പക്വതയും സ്നിഗ്ധതയും തികഞ്ഞവയാണ്. ദിവ്യനാമ ശ്രവണ കീർത്തനങ്ങൾ ഭക്തന്റെ താല്പര്യമനുസരിച്ചാകാം. ഒരാൾ കൃഷ്ണ ഭഗവാന്റെ ദിവ്യനാമം കീർത്തിക്കാൻ താല്പര്യപ്പെടുമ്പോൾ മറ്റൊരാൾ രാമഭഗവാന്റെയും വേറൊരാൾ നരസിംഹദേവന്റെയും ദിവ്യനാമം കീർത്തനം ചെയ്യാനായിരിക്കാം ഇഷ്ടപ്പെടുന്നത്. ഇതൊക്കെ ശ്രീമദ് ഭാഗവതത്തിലെ എല്ലാ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചിട്ടും വർണ്ണിക്കുന്നു അല്ലെ, ആ ലീലകളെ കുറിച്ചിട്ടൊക്കെ വർണ്ണിക്കുന്നു. നമ്മളിപ്പോൾ നരസിംഹ ഭഗവാന്റെ ആ ലീലകളെ കുറിച്ചിട്ടാണ് ശ്രീമദ് ഓരോരാൾക്കാർക്കും ഓരോ ഭക്തന്മാർക്കും ഓരോരോ മൂർത്തികളിലായിരിക്കും താല്പര്യം അല്ലെ. എല്ലാം ഭഗവാന്റെ തന്നെ വിസ്തരണങ്ങളാണ് അല്ലെ. അപ്പൊ ഓരോരോ ആൾക്കാരുടെയും ഇഷ്ടം അങ്ങനെയാണെങ്കിൽ പോലും അവർക്ക് ഇഷ്ട മൂർത്തിയെ ശ്രീമദ് ഭാഗവത്തിലൂടെ ശ്രദ്ധിക്കുവാനായിട്ട് സാധിക്കും, ആ ലീലകളെ കുറിച്ച് അറിയുവാനായിട്ട്. യസ്യ ശ്രവണമാത്രേന ഹരിചിത്തം സമാശ്രയായി. ഭഗവാനെ കുറിച്ച് കേൾക്കുന്ന ആ മാത്രയിൽ തന്നെ, ശ്രീമദ് ഭാഗവതം കേൾക്കുന്ന ആ മാത്രയിൽ തന്നെ ഹരിചിത്തം സമാസ്, ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വന്നിരിക്കുന്നു. അത് നാരദമുനി പറയുന്നതാണ്. എപ്പോഴൊക്കെയാണ് ശ്രീമദ് ഭാഗവതം വായിക്കേണ്ടതെന്ന് ചോദിച്ചു. ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുന്നതും ശ്രീമദ് ഭാഗവതം ശ്രവണവും ഒക്കെ എന്താണ്? അത് സേവനങ്ങളാണ്. ശ്രീമദ് ഭാഗവതത്തിന്റെ ചെയ്യുന്ന സേവനങ്ങളാണ്. നാരദമുനി പറയുന്നത് സദാസേവ്യ ശ്രീമദ് ഭാഗവത കഥ യസ്യ ശ്രവണ മാത്രേണ ഹരിചിത്തം സമാശ്രയായി. സദാസേവ്യ എപ്പോഴും ശ്രീമദ് ഭാഗവതം കേൾക്കുക, പാരായണം ചെയ്യുക. ഇതാണ്. അങ്ങനെയാണെങ്കിൽ യസ്യ ശ്രവണ മാത്രേണ ഹരിചിത്തം, നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ വന്നിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് അല്ലെ, ഭഗവാൻ തന്നെയാണ് ഭാഗവതത്തിന്റെ ഗ്രന്ഥരൂപത്തിലൂടെ അവതരിച്ചത്. അപ്പൊ അത് മുഴുവനായിട്ടും ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാരും തമ്മിലുള്ള അതീന്ദ്രിയ ലീലകളെ കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ്. അതിൽ തന്നെ ധാരാളം പ്രാർത്ഥനകളുണ്ട്. ഭഗവാന്റെ
ശുദ്ധഭക്തന്മാരുടെ പ്രാർത്ഥന. നമുക്ക് പ്രാർത്ഥനകളൊന്നും പ്രാർത്ഥിക്കാൻ ശരിയായ രീതിയിൽ അറിയില്ല, അല്ലെ? ശ്രീലപ്രഭുപാദർ പറയുന്നത് നമുക്ക് അങ്ങനെയുള്ള പ്രാർത്ഥനകൾ പഠിക്കുകയും നമുക്ക് ഭഗവാന്റെ മുന്നിൽ ആ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയും ചെയ്യാം. ഭഗവാന്റെ മുന്നിൽ നമുക്ക് ആ പ്രാർത്ഥനകൾ ചൊല്ലാവുന്നതാണെന്ന് പറഞ്ഞു. ധാരാളം പ്രാർത്ഥന, കുന്തിമാരാണിയുടെ പ്രാർത്ഥനകൾ, പ്രാസന്റെ പ്രാർത്ഥനകൾ, ചിത്രഗീതയുടെ പ്രാർത്ഥന, ധാരാളം അല്ലെ? ബ്രഹ്മരാജാവിന്റെ പ്രാർത്ഥന, പ്രഹ്ലാദ് മഹാരാജാവിന്റെ പ്രാർത്ഥന, നമ്മൾ ധാരാളം പ്രാർത്ഥനകൾ ശ്രീമദ് ഭാഗവതം പഠിക്കും. വിജയേന്ദ്രന്റെ പ്രാർത്ഥനകൾ. അങ്ങനെ നിരവധി പ്രാർത്ഥനകൾ, അല്ലെ? ഇതൊക്കെ നമുക്ക് ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥനകൾ, ഭഗവാൻ അത്രയും ഇഷ്ടമാണെന്നുള്ള ഭഗവാന്റെ ശുദ്ധഭക്തന്മാർ ഭഗവാനെ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനകൾ നമുക്ക് ഭഗവാന്റെ മുന്നിൽ ചൊല്ലാവുന്നതാണ്. ഭഗവാൻ എണ്ണമറ്റ നാമങ്ങളും രൂപങ്ങളും ഉണ്ട്. രാമാതിമൂർത്തിഷു കാല നിയമേന തിഷ്ഠ. ഭക്തന് തന്റെ ആകർഷണത്തിനനുസരിച്ച് ഏതെങ്കിലും ഒരു പ്രത്യേക രൂപത്തിന്മേൽ ധ്യാനിക്കുകയും കീർത്തിക്കുകയും ചെയ്യാവുന്ന ഒരുവൻ തന്റെ നിലവാരത്തിലുള്ള ഒരു പരിശുദ്ധ ഭക്തനിൽ നിന്നും ദിവ്യനാമ രൂപാദികളുടെ കീർത്തനം ശ്രമിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. മറ്റു വാക്കുകളിൽ കൃഷ്ണനോട് ആകർഷണമുള്ള ഒരുവൻ കൃഷ്ണനോട് ആകർഷണമുള്ള ഭക്തനിൽ നിന്ന് തന്നെ ശ്രവണ കീർത്തനങ്ങൾ നേടുന്നത് ഉചിതം. ഇതേ തത്വം രാമനാലും നരസിംഹദേവനാലും ഭഗവാന്റെ ഇതര രൂപങ്ങളാലും ആകർഷിക്കപ്പെടുന്നവരുടെ കാര്യത്തിലും പ്രായോഗികമാണ്. ഭഗവാന്റെ ആത്യന്തിക രൂപം കൃഷ്ണന്റേതാകിയാൽ, അഥവാ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, കൃഷ്ണന്റെ രൂപത്തോട് പ്രത്യേക ആകർഷണമുള്ള സാക്ഷാത്കാരം സിദ്ധിച്ച ഭക്തനിൽ നിന്നും കൃഷ്ണന്റെ നാമരൂപ ലീലകൾ ശ്രമിക്കുന്നതാണ് കൃഷ്ണൻ. ശ്രീമദ് ഭാഗവത്തിൽ ശുകദേവ ഗോസ്വാമിയെപ്പോലുള്ള മഹാഭക്തന്മാർ കൃഷ്ണന്റെ നാമരൂപ ലീലകൾ വിശേഷാൽ വർണ്ണിച്ചിട്ടുള്ള ഒരുവൻ ഭഗവാന്റെ ദിവ്യനാമം, രൂപം, ഗുണങ്ങൾ എന്നിവയെ കുറിച്ച് ശ്രവിക്കാത്ത പക്ഷം അവന് ഭക്തി സേവനത്തിന്റെ മറ്റു പ്രക്രിയകൾ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മൾ ആദ്യം ഭഗവാനെ കുറിച്ച് കേൾക്കണമെന്നാണ് പറയുന്നത്. ഭഗവാന്റെ ദിവ്യനാമത്തെ കുറിച്ചിട്ടും ഭഗവാന്റെ രൂപത്തെ കുറിച്ചിട്ടും ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചിട്ടും ഭഗവാന്റെ ലീലകളെ കുറിച്ചിട്ടൊക്കെ ശ്രവിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭക്തി സേവനത്തിൽ ഉയരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരുവൻ കൃഷ്ണന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യുവാൻ ശ്രീചൈതന്യ മഹാപ്രഭു ശുപാർശ ചെയ്യുന്നു. പരം വിജയതയെ ശ്രീകൃഷ്ണ സങ്കീർത്തനം. ഒരുവനെ സാക്ഷാത്കാരം സിദ്ധിച്ച ഒരു ഭക്തന്റെ മുഖത്ത് നിന്നും ശ്രവിക്കുവാൻ ഭാഗ്യമുണ്ടാകുന്ന പക്ഷം ആ വ്യക്തി ഭക്തി സേവന പാതയിൽ വളരെ അനായാസം വിജയം പ്രാപിക്കുമാകിയാൽ ഭഗവാന്റെ ദിവ്യനാമം, രൂപം, ഗുണങ്ങൾ എന്നിവയുടെ ശ്രവണം അനിവാര്യമാണ്. ശ്രീമദ് ഭാഗവത്തിലെ ഭഗവാന്റെ ഈ ദിവ്യനാമത്തെ കുറിച്ചും രൂപത്തെക്കുറിച്ചും ഗുണങ്ങളെക്കുറിച്ചും ലീലകളെക്കുറിച്ചൊക്കെ വിശദമായിട്ട് വർണ്ണിച്ചു, അല്ലെ? ഓരോരോ ഭഗവാന്റെ ഓരോ അവതാരത്തെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ചിട്ടും, അല്ലെ, ആ ലീലകളെ കുറിച്ചിട്ടൊക്കെ വളരെ വിശദമായിട്ട് ദശമസ്കന്ധത്തിൽ വർണ്ണിച്ചു. മറ്റുള്ള എല്ലാം ചെറിയ രീതിയിൽ ചുരുക്കി വിവരിച്ചു പോവുകയാണ്, അല്ലെ? നരസിംഹ ഭഗവാന്റെ ലീലകളെ കുറിച്ച് അത് കുറച്ച് 7ാമത്തെ സ്കന്ധത്തിൽ, മറ്റുള്ള വാമനമൂർത്തിയുടെ അവതാരം, അങ്ങനെ ഇതൊക്കെ വരാഹമൂർത്തി, ഇതൊക്കെ കുറച്ച് അല്പമേ പറയുന്നുള്ളൂ. ഇവിടെ പ്രഹ്ലാദന് അത്രയും പ്രിയപ്പെട്ടതായതുകൊണ്ട്, അല്ലെ, അത്രയും ആയതുകൊണ്ട് ഇവിടെ നരസിംഹ ഭഗവാനെ കുറിച്ചിട്ട് 7ാമത്തെ സ്കന്ധത്തിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രഹ്ലാദന്റെ മഹിമകളെ കുറിച്ചും ഭഗവാന്റെ പ്രിയഭക്തനും, അല്ലെ, മറ്റുള്ള അവതാരങ്ങളെ കുറിച്ചൊക്കെ കുറച്ച്. എന്നാൽ ദശമസ്കന്ധം മുഴുവനായിട്ടും ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ വൃന്ദാവനത്തിന്റെ ലീലകളെ കുറിച്ച്, ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപത്തെ കുറിച്ചിട്ടും ലീലകളെ കുറിച്ചിട്ടും ഒക്കെ വളരെ വിശദമായിട്ട് വർണ്ണിച്ചിരിക്കുന്നു. ഇതൊക്കെ എന്താണ്? ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത്, ശ്രവണം നമ്മുടെ ഭക്തി സേവനത്തിന്റെ പുരോഗതിക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ശ്രീമദ് ഭാഗവതം തന്നെ പറയുന്ന 1:5-11 തത്വാവിസർഗോ ജനദാഗ വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി നാമാനന്ദസ്യ യശോ അങ്കിതാനിയ തൃണന്തി ഗായന്തി ഗൃണന്തി സാധവ
അപരിമേയനും അനന്തദേവന്റെ നാമരൂപ ഗുണങ്ങൾ വിവരിച്ചിട്ടുള്ള ശ്ലോകങ്ങൾ സമഗ്ര ലോകത്തിന്റെയും പാപഫലങ്ങൾ തുടച്ചു നീക്കാൻ കഴിവുള്ളവയാണ്. അതിനാൽ അത്തരം സമുചിതമായി ചിട്ടപ്പെടുത്തുകയല്ലെങ്കിൽ പോലും ഭക്തന്മാർ അവയെ ആധികാരികമായി കരുതി ശ്രവിക്കുകയും വർണ്ണിക്കുകയും സ്വീകരിക്കുകയും ചെയ്യണം. ഒരു പരിശുദ്ധ ഭക്തൻ മറ്റൊരു പരിശുദ്ധ ഭക്തനിൽ നിന്നും ഭഗവാന്റെ ദിവ്യനാമം, രൂപം, ഗുണങ്ങൾ എന്നിവകളെ കുറിച്ച് ശ്രവണം ചെയ്ത് പ്രയോജനം ഉണ്ടാക്കാൻ ശ്രമിക്കണമെന്ന് ഇത് സംബന്ധിച്ച് ശ്രീധരസ്വാമി അഭിപ്രായപ്പെട്ട ഇത്തരം അവസരങ്ങളൊന്നും ലഭിക്കാത്ത പക്ഷം അയാൾ സ്വയം ഭഗവാന്റെ ദിവ്യനാമം കീർത്തിക്കുകയും ശ്രവിക്കുകയും ചെയ്യണമെന്ന്. ഈ ഒരു ശ്ലോകം പ്രഭുപാദരെ ഒന്നാമത്തെ സ്കന്ധത്തിന്റെ അവതാരികയിൽ കൊടുത്തിരിക്കുന്നു. അതാണ് ശ്രീമദ് ഭാഗവതം ഭഗവാൻ തന്നെയാണ്, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ അത് എല്ലാവരെയും മോചിപ്പിക്കുവാൻ, എല്ലാവർക്കും കാരുണ്യം നൽകുവാൻ പര്യാപ്തമാണെന്ന് പറഞ്ഞു. ലോകത്തിന്റെ പാപഫലങ്ങൾ തുടച്ചു നീക്കുവാൻ കഴിവുള്ളയാണ് ഇതിലെ ശ്ലോകങ്ങളൊക്കെ. ഭഗവാന്റെ നാമരൂപ ഗുണങ്ങളൊക്കെ വിവരിച്ചുള്ള ശ്ലോകങ്ങൾ സമഗ്ര ലോകത്തിന്റെ പാപഫലങ്ങൾ തുടച്ചു നീക്കാൻ കഴിയും. അതിനാൽ അത്തരം സമുചിതമായി ചിട്ടപ്പെടുത്തുകയല്ലെങ്കിൽ പോലും ഭക്തന്മാർ അവയെ ആധികാരികമായി കരുതി ശ്രവിക്കുകയും വർണ്ണിക്കുകയും സ്വീകരിക്കുകയും ചെയ്യണമെന്ന്. അപ്പോ ആൾക്കാർക്ക് തെറ്റുപറ്റാം, അല്ലെ? എന്നാൽ ഭഗവാൻ തന്നെയാണ് ശ്രീമദ് ഭാഗവതം എന്ന്. അതുപോലെ തന്നെ ഇത് എഴുതിയിട്ടുള്ളത് കൃഷ്ണദ്വൈപായന വ്യാസൻ ഭഗവാൻ തന്നെയാണ്, അല്ലെ? അപ്പൊ ഇതില് യാതൊരു തെറ്റുകളുമില്ല. ഇത് എല്ലാവരും സ്വീകരിക്കണം എന്ന് പറയുന്നു. അപ്പൊ കീർത്തനത്തെ കുറിച്ചും പറയുന്നത്, കീർത്തനം, അല്ലെ, ഭഗവാന്റെ ദിവ്യനാമ ജപം കേൾക്കുന്നതും അതുപോലെ തന്നെ ഭഗവാനെ കുറിച്ച് കീർത്തിക്കുന്നതും അതുപോലെ തന്നെ ഭഗവാനെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങൾ ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുന്നതും മറ്റുള്ള ഭഗവത്ഗീത പാരായണം ചെയ്തൊക്കെ കീർത്തനം തന്നെയാണ്. അപ്പൊ കീർത്തനത്തിലൂടെ ഭഗവത് കാരുണ്യം നേടിയതായിട്ട് പറയുന്നത് ശുകദേവ ഗോസ്വാമി. ആദ്യം ശ്രവണത്തിലൂടെ പരീക്ഷിത് മഹാരാജാവിന് ഉദാഹരണമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ കീർത്തനം ശ്രീമദ് ഭാഗവത പാരായണം, കീർത്തനം ശ്രീമദ് ഭാഗവത കീർത്തനത്തിലൂടെ ശുകദേവ ഗോസ്വാമിയെ കുറിച്ചും പറയുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നത് ആ ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുവാനായിട്ട് സഹിഷ്ണുതയോടും ക്ഷമയോടെയും, അല്ലെ, അതിനെ ആ ഒരു പുൽക്കുടയേക്കാൾ വിനീതനായി വൃക്ഷത്തെ പോലെ സഹിഷ്ണുതയുടെയും എല്ലാവർക്കും എല്ലാ ബഹുമാനങ്ങളും നൽകി ആരിൽ നിന്നും ഒരു ബഹുമാനവും പ്രതീക്ഷിക്കാതെ സമാധാനപൂർവം ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുവാനായിട്ട്. അത്തരം യോഗ്യതകൾ ഭഗവാന്റെ ദിവ്യനാമജപം വളരെ പ്രയാസരഹിതമാക്കും. കീർത്തനം ആർക്കും നിഷ്പ്രയാസം നിർവഹിക്കുവാൻ കഴിയും. ഒരുവൻ ശാരീരികമായി അയോഗ്യനാണെങ്കിൽ പോലും, മറ്റുള്ളവരെക്കാൾ തരം താഴ്ന്നവനാണെങ്കിലും, ഭൗതിക യോഗ്യതകളൊന്നും ഇല്ലാത്തവനാണെങ്കിലും, അല്ലെങ്കിൽ പുണ്യകർമ്മങ്ങളാൽ ഉയർത്തപ്പെടാത്തവനാണെങ്കിലും ദിവ്യനാമകീർത്തനം പ്രയോജനപ്രദമാണ്. ആർക്കും ഭഗവാന്റെ നാമം കീർത്തനം ചെയ്യാം. ഹരിനാമ കീർത്തനം എന്നാണ് പറയുന്നത്, അല്ലെ? പലതരത്തിലുള്ള കീർത്തനങ്ങളും കേൾക്കാം. എന്നാലേ കീർത്തിക്കേണ്ടത് ആരെയാണ്? പരമദിവ്യോത്ത പുരുഷനായിട്ടുള്ള ഭഗവാനെയാണ്, ഹരിയാണ്, അല്ലെ? ഹരിനാമ സങ്കീർത്തനം, ഹരിനാമ കീർത്തനം, അല്ലെ? ഇങ്ങനെയാണ്. പിന്നീട് മറ്റുള്ള ഓരോരോ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ ദേവീദേവന്മാരെ കീർത്തിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തില് ആ ദേവീദേവന്മാരൊക്കെ ആരെയാണ് കീർത്തിക്കുന്നത്? ഭഗവാനെയാണ്. അല്ലെ? നമ്മൾ നേരത്തെ പഠിച്ചു, രുദ്രഗീതം മഹാദേവൻ ഭഗവാനെ സ്തുതിക്കുന്നു, ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുന്നു. അപ്പൊ അങ്ങനെ അവരൊക്കെയും തന്നെ ഭഗവാനെയാണ് കീർത്തിക്കുന്നത്, ഭഗവാനെയാണ് സ്തുതിക്കുന്നത്, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ വിഡ്ഢികളായിട്ടുള്ള ആൾക്കാർ എന്താണ്? അവരെ പോയിട്ട് ശല്യം ചെയ്യുന്നു, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കും, എനിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ള ദേവീതൻ. അതുകൊണ്ടാണ് ശ്രീമദ് ഭഗവത്ഗീത പറയുന്നത് എന്താണ്? അല്പമേധസ്, അല്പബുദ്ധിയുള്ളവരാണ്.
ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നത് ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോ നാസ്തേവ ഗതിരന്യതായ. തന്റെ ഗുരു ഇതൊരു ആഭരണമായിട്ട് കണ്ടത്തിൽ അണിയാനായിട്ട് ഭഗവാന്റെ തിരുനാമജപം, ഭഗവാന്റെ തിരുനാമജപം. ഈ ഇത് ഒരു വഴി മാത്രമേ ഉള്ളൂ, വേറെ യാതൊരു മാർഗവുമില്ല. 3 പ്രാവശ്യം ഒരേ കാര്യം ഉറപ്പിച്ചു പറയുന്നത് അല്ലെ, ബൃഹത് നാരദീയ പുരാണത്തില് പറയുന്നതാണ്. ഈ കലിയുഗത്തിലെയും കലഹത്തിന്റെയും കാപട്യത്തിന്റെയുമായി ഈ യുഗത്തിൽ മോചനത്തിനുള്ള ഏകമാർഗം ഭഗവാന്റെ നാമസങ്കീർത്തനമാണ്. മറ്റൊരു മാർഗവുമില്ല. ഭഗവാന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യുന്നത് കൊണ്ട് മാത്രം ഒരുവൻ ആധ്യാത്മിക ജീവിതത്തിൽ പരിപൂർണമായ പുരോഗതി നേടുന്നു. ജീവിത വിജയത്തിനുള്ള ഏറ്റവും ശ്രേഷ്ഠമായ പ്രക്രിയ ഇതാണ്. മറ്റു യുഗങ്ങളിലും ദിവ്യനാമ സങ്കീർത്തനം ശക്തമായിരുന്നെങ്കിലും ഈ യുഗത്തിൽ പ്രത്യേകിച്ച് ഏറ്റവും ശക്തമാണ്. കീർത്തനാത്യേവ കൃഷ്ണസ്യ മുക്ത സംഗം പരം വ്രജ്. കൃഷ്ണന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യുന്നത് കൊണ്ട് മാത്രം ഒരാൾക്ക് മോചിതനായി ഭഗവാനിലേക്ക് മടങ്ങിപ്പോവാൻ കഴിയുന്നു. അതിനാൽ ഒരാൾക്ക് മറ്റു പ്രക്രിയകൾ അനുഷ്ഠിക്കുവാൻ കഴിയുമെങ്കിൽ പോലും അയാൾ ആധ്യാത്മിക പുരോഗതിക്കുള്ള മുഖ്യ പ്രക്രിയയായി ഭഗവാന്റെ ദിവ്യനാമ സങ്കീർത്തനം അഥവാ ദിവ്യനാമജപം സ്വീകരിക്കണം. യജ്ഞേ സങ്കീർത്തന പ്രായജന്തി ഹി സുമേധസഹ. ബുദ്ധി കൂർമ്മതയുള്ളവർ, സുബുദ്ധി അല്ലെ, ഉയർന്ന ബുദ്ധിയുള്ളവരെ ഭഗവാന്റെ ഈ ദിവ്യനാമ സങ്കീർത്തന പ്രക്രിയ സ്വീകരിക്കണം. എന്നാൽ ഒരുവൻ വേറിട്ട രീതിയിലുള്ള കീർത്തന പ്രക്രിയ സൃഷ്ടിക്കേണ്ടത്. വേദങ്ങൾ ശുപാർശ ചെയ്തിട്ടുള്ള ഈ കീർത്തന സമ്പ്രദായം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ വളരെ ഗൗരവമായി സ്വീകരിക്കണം. അപ്പൊ അതുപോലെ തന്നെ 10 നാമ അപരാധങ്ങളെ കുറിച്ചും ഒക്കെ പറയുന്നു. ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള 10 അപരാധങ്ങളെ കുറിച്ചൊക്കെ പറയുന്നു. അതും ഒഴിവാക്കിയാണെങ്കിൽ എന്താണ്, ഭഗവാന്റെ കാരുണ്യം വേഗത്തിൽ ലഭിക്കുന്നുണ്ട്. ഭഗവാന്റെ തിരുനാമജപം കൊണ്ട് തന്നെ ഭഗവാന്റെ കാരുണ്യം നേടാനായിട്ട് സാധിക്കും അല്ലെ. നമ്മൾ നേരത്തെ 6-ാം സ്കന്ധത്തിലൊക്കെ അചാമളിന്റെ ലീലകളെ കുറിച്ചൊക്കെ പഠിച്ചു അല്ലെ. ആ ഇൻഡയറക്റ്റ് ആയിട്ട് അല്ലെ തന്റെ മകനെ വിളിച്ചതാണ് നാരായണ, എങ്കിൽ പോലും ഭഗവാന്റെ കാരുണ്യം നേടാനായിട്ട് സാധിച്ചു. ഭഗവാന്റെ നാമം അത്രയും ശക്തിമത്താണ് അല്ലെ. പറയുന്നു നാമകാരി ബഹുദാ നിജ സർവശക്തി തത്രാർപ്പിത നിയമിത സ്മരണേന. അവന്റെ നാമം ജപിക്കുന്നതിന് യാതൊരുവിധ യോഗ്യതകളും ആവശ്യമില്ല അല്ലെ. നേരത്തെ വിഗ്രഹാരാധനയെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടില്ലേ, അതിൽ 32 തരത്തിലുള്ള, വീണ്ടും 32 തരത്തിലുള്ള അല്ലെ ഇങ്ങനെയുള്ള അപരാധങ്ങളൊക്കെ ഉണ്ട് ഇതൊക്കെ. എന്നാൽ ഭഗവാന്റെ നാമം ജപിക്കുന്നതിന് ആർക്കും എപ്പോഴും വേണമെങ്കിലും ജപിക്കുക അല്ലെ. ഏതൊരു അവസ്ഥയിലും ആർക്ക് വേണമെങ്കിലും ജപിക്കാം. ഭഗവാനെ പോലെ തന്നെ പരമപവിത്രമായിട്ടുള്ളതാണ് ഭഗവാന്റെ തിരുനാമം. അതുകൊണ്ട് അത് ആർക്ക് വേണമെങ്കിലും ജപിക്കാം, അവരെ ശുദ്ധീകരിക്കും. ഓക്കെ, ഇതൊക്കെ എല്ലാ ദിവസവും 10 അപരാധങ്ങൾ അല്ലെ എല്ലാവർക്കും അറിയുന്ന, എല്ലാ ദിവസവും നമ്മള് തുളസിയാരതിയൊക്കെ കഴിഞ്ഞാൽ എപ്പോഴും ചൊല്ലുന്നതാണ്, പറയുന്നതാണ് അല്ലെ. ഈ അപരാധങ്ങൾക്കൊന്നിനും പരിഹാരം, അതുകൊണ്ട് ഒരപരാധി 24 മണിക്കൂറും ദിവ്യനാമം തുടർച്ചയായി ജപിക്കണമെന്ന് ശുപാർശ ചെയ്തിരിക്കുന്നു. ദിവ്യനാമത്തിന്റെ നിരന്തര ജപം ഒരുവനെ അപരാധങ്ങളിൽ നിന്നും മുക്തനാക്കും. അപ്രകാരം അവന് പരിശുദ്ധമായ നാമജപത്തിന്റെ അതീന്ദ്രിയ തലത്തിലേക്ക് ഉയരാനും ഭഗവാന്റെ ഭക്തനായി തീരാനും സാധിക്കും. ഒരുവൻ തെറ്റ് ചെയ്താൽ പോലും അവന് ദിവ്യനാമജപം തുടരാമെന്ന് ശുപാർശ ചെയ്യുന്നു. മറ്റു വാക്കുകൾ ദിവ്യനാമ കീർത്തനം ഒരുവനെ അപരാധമുക്തമാക്കും. ഒരുവൻ ഒരു വൈഷ്ണവന്റെ പാദപങ്കജങ്ങൾ അപരാധം ചെയ്താൽ അവൻ ആ വൈഷ്ണവനെ സമർപ്പിതനാകുന്ന വർഷം അവന്റെ തെറ്റ് ക്ഷമിക്കപ്പെടുമെന്ന് നാമകൗമുദി എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അതുപോലെ ഒരുവൻ ദിവ്യനാമ കീർത്തനത്തോട് തെറ്റ് ചെയ്യുന്ന പക്ഷം ദിവ്യനാമത്തിന് സമർപ്പിതനാകിയാൽ അവൻ അപരാധമുക്തനായി തീരും. അപരാധങ്ങള് ഉണ്ടാകുമ്പോ എന്താണ്, കൂടുതൽ നാമം ജപിക്കുക. ഈ അപരാധങ്ങളൊക്കെ ഇല്ലാതായി തീരുന്നു. വൈഷ്ണവനെ എടുക്ക തെറ്റ് ചെയ്യുന്നത് എന്താണ്, ആ വൈഷ്ണവനെ പ്രേമിക്കുകയോ വൈഷ്ണവനോട് മാപ്പ് പറയുകയോ ചെയ്യുന്നത് എന്താണ്, ആ തെറ്റുകള് ക്ഷമിക്കപ്പെടുന്നു. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ അപരാധങ്ങൾ ഉണ്ടാകുമ്പോൾ എന്താണ്, ഇതില്ലാതാക്കാനായി, തെറ്റുകളൊന്നും ഇല്ലാതിരിക്കാനായിട്ട് എന്താണ്, കൂടുതൽ നാമം ജപിക്കുവാനായിട്ട് പറയും.
ഒക്കെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, ഇത് കുറെ വലിയൊരു പർപ്പട്ടാണ്, അതുകൊണ്ടാണ് ഞാനത് വേഗത്തിൽ വായിച്ചു പോയിട്ടുള്ളത്. ഓക്കെ, വളരെ പ്രധാനപ്പെട്ടതാണ്. ശ്രീമദ് ഭാഗവതം ഉള്ളവരൊക്കെ അത് വായിക്കുക. ഹരേ കൃഷ്ണ. ग्रंथराय श्रीमद् भागवतम की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरे कृष्ण। वांछा कल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमः। अनन्तकोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर। സംശയങ്ങളുണ്ടെങ്കിൽ കയ്യെത്താം, ഇല്ലെങ്കിൽ നമ്മൾ ക്ലാസ് നാളെ പതിവ് പോലെ നമുക്ക് ശ്ലോകം എടുക്കാം. ഒരു ശ്ലോകം ചൊല്ലാം, പിന്നീട് അതിന് ശേഷം നമുക്ക് ഇതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ ചർച്ച ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പോൾ വേറെ ഉണ്ടെങ്കിൽ ഹരേ കൃഷ്ണ പ്രഭുജി. വത്സലാഷാജി മാതാജി. ഓക്കെ ഓക്കെ. ഒരു പ്രാർത്ഥനയുണ്ട് ഞങ്ങളുടെ ഭർത്താവ് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് ഹോസ്പിറ്റലാണുള്ളത്. അപ്പൊ അവർക്ക് അസുഖമൊക്കെ ഭേദമാവട്ടെ. 3 പ്രാവശ്യം ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഇത് പ്രാർത്ഥിക്കാം. ഓക്കെ, അത് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ. രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ അതുപോലെ തന്നെ ഇതൊക്കെ പല ആൾക്കാർ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.